ഓം നമോ ദേവാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതെ, നമ്മള് ദേവാസുരഭാവങ്ങൾ എന്നുള്ള അധ്യായമാണ് നമ്മൾ നോക്കണത്. 16 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. 17ാമത്തെ ആത്മസംഭാവിതാ സ്തബ്ധാ ധനമാനമദാന്വിതായ ജന്തേ നാമ യജ്ഞൈസ്തേ ദംഭേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിനിശ്ചിത യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. യജ്ഞ പരിശുദ്ധി ഒന്നും നോക്കാതെ ആർഭാടത്തിന് ചെയ്യും ചിലരല്ലേ, ആർഭാടങ്ങൾക്കായിട്ട് സ്ഥാനം മാനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആസുരികള് നിഷേധികളാണ് എന്ന് വേണം കരുതാൻ എന്നാണ് ഇവിടെ. തങ്ങളാണ് എല്ലാം എന്നോർത്ത് വേദഗ്രന്ഥങ്ങളിലെ നിബന്ധനകളെയോ പ്രാമാണികരെയോ അനുസരിക്കാതെ അവർ ചിലപ്പോൾ പേരിനു വേണ്ടി മാത്രം ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അവിധിപൂർവകം എന്ന വാക്ക് എല്ലാത്തരം വൈദിക വിദ്യകളോടുമുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു. അഹങ്കാരത്തോടെ ചെയ്യുന്നത് ഇത് ഭഗവത് നിന്ദയായിരിക്കും അല്ലെ. യാഗ യജ്ഞാദികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ അഗ്നിയിൽ നെയ്യ് ഹോമിക്കുന്നുണ്ട്. ശരിക്കും അത് നമ്മുടെ അഹങ്കാരത്തെ തന്നെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ പവിത്രതയൊന്നും ശ്രദ്ധിക്കാതെ പേരും പെരുമയും വർദ്ധിക്കാനായിട്ട് ചെയ്യുന്ന അങ്ങനെയുള്ളത് ആത്മീയ കാര്യങ്ങൾ പോലും അവിധിപൂർവം ചെയ്താല് ഭഗവാൻ അത് സ്വീകരിക്കില്ല എന്നുള്ളതാണ്. അവര് സ്വത്ത് കുന്നുകൂട്ടുന്നതിന്റെയും മിഥ്യാഹംഭാവത്തിന്റെയും ഫലമായിട്ടുള്ള വ്യാമോഹത്താലാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ആചാര്യന്റെ നില കൈക്കൊണ്ട് ആളുകളെ വഴിതെറ്റിക്കാനും അവര് ശ്രമിക്കും. ദേവന്മാരെയോ തങ്ങൾ സ്വയം സൃഷ്ടിച്ച ഈശ്വരനെയോ ഒക്കെ ആയിരിക്കും അവര് പൂജിക്കുക. ഭഗവാൻ കൃഷ്ണന്റെ മഹത്വം അവർ മനസ്സിലാക്കണില്ല. സാമാന്യ ജനങ്ങള് ഇവരെ ഈശ്വരൻ എന്ന് കരുതി വാഴ്ത്തുകയും ആരാധിക്കുകയും ഒക്കെ പലപ്പോഴും ചെയ്യും. മൂഢന്മാര് അവരുടെ സിദ്ധാന്തങ്ങളിലൊക്കെ ആകൃഷ്ടരാവും. അങ്ങനെ സന്യാസി വേഷം ധരിച്ചിട്ട് പലതും തന്നെ കൊള്ളരുതായ്മകളൊക്കെ കാണിക്കാനും ഇവര് മുതിരും. ഈ ലോകത്തെ ത്യജിച്ച ഒരാൾക്ക് പല നിബന്ധനകൾ അനുഷ്ഠിക്കേണ്ടി വരും. എന്നാൽ ആസുര സ്വഭാവികള് ഇങ്ങനെയുള്ള നിബന്ധനകൾക്കൊന്നും ഒരു വില കൽപ്പിക്കില്ല.
വൈദിക വിധികളോടൊക്കെ അവജ്ഞയാണ്. അതാണ് അവിധിപൂർവകം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള മനോഭാവം അവർക്ക് ഉണ്ടാവുന്നത്. 8ാമത്തെ ശ്ലോകം ധർമാധർമ്മങ്ങളെ അറിയാതെ ചെയ്യണതാണ്. അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം ച സംശ്രിത മാമാത്മപരദേഹേഷു പ്രദ്യുഷന്തോ അഭ്യസൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ ഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. തന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ചൈതന്യത്തെ മറക്കുകയാണ് അവര്, അല്ലെ? അഹങ്കാരം, കാമം, ക്രോധം ഒക്കെ ഉള്ളവര്, അവർക്ക് ആത്മബലം ഉണ്ടാവില്ല. ഈശ്വരന്റെ അധീശത്വത്തെ സദാ എതിർക്കുന്ന ആസുര സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കില്ല. ഈ ജീവിതം വരാൻ പോകുന്ന ജീവിതത്തിന്റെ തയ്യാറെടുക്കലാണെന്ന് അസുര സ്വഭാവിക്ക് അറിയില്ല. ഭഗവാന്റെ പരമാധികാരത്തെ അവഗണിക്കുന്നതിനു പോലും അജ്ഞരായ കൂട്ടർക്ക് മടിയില്ല. ഈശ്വരന്റെ അധീശത്വത്തെ സദാ എതിർക്കുന്ന സ്വഭാവക്കാരാണ് ഇവര്. ധനവും ശക്തിയും ഒക്കെ ഉള്ളതാണ്, ദുരഭിമാനവും ഒക്കെ കൊണ്ടാണ് അവരങ്ങനെ ചെയ്യണത്. ഭഗവാന്റെ പരമാധികാരത്തെ അവഗണിക്കും. ധർമ്മഗ്രന്ഥങ്ങളോടും ഭഗവാനോടും ഈർഷ്യാലുക്കളായിരിക്കും. അവര് ഈശ്വര സത്തയെ പറ്റി മിഥ്യാവാദങ്ങൾ ഉന്നയിക്കും. ധർമ്മശാസ്ത്രത്തെ നിഷേധിക്കും. സ്വതന്ത്രനായിട്ട് എല്ലാം ചെയ്യാം എന്നവര് ശക്തനും ആണ് എന്നവര് വിചാരിക്കും. അങ്ങനെ സ്വന്തം ശക്തി, പ്രഭാവവും സമ്പത്തും ഒക്കെ കൊണ്ട് എന്നോട് തുല്യരായിട്ട് മറ്റാളില്ല എന്ന് വിശ്വസിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവര് എന്ത് പ്രവർത്തിച്ചാലും ആർക്കും എന്നെ തടയാനൊന്നും ആരും വരില്ല എന്ന് ചിന്തിക്കും. അങ്ങനെ കാമഭോഗങ്ങൾക്കൊക്കെ വിലങ്ങടിച്ച് നിൽക്കുന്ന ആൾക്കാരെ നശിപ്പിക്കാനും അവർക്ക് മടിയുണ്ടാവില്ല. ആസുരികളുടെ പല പല സ്വഭാവങ്ങളാണ്. ആസുര യോനികളില് തന്റെ പാപകർമ്മ ഫലമായിട്ടാണ് ജനിക്കണത് ഓരോരുത്തരും. അതാണ് ഇവിടെ 19ാമത്തെ ശ്ലോകം. താനഹം ദ്വിഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാനാസുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഒരു ജീവൻ ഏത് ശരീരത്തിൽ ഉൾപ്പോകുന്നുവെന്നത് ഭഗവത് ഇച്ഛയെ ആശ്രയിച്ചിരിക്കും എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടുന്നു എന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായൊരു ശരീരം കൈക്കൊള്ളുന്നുവെന്നും ഭാഗവതം 3ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. ഈ ആസുര സ്വഭാവികള് ഭഗവാന്റെ ആ പരമാധികാരത്തിനെ അംഗീകരിക്കില്ല. തന്നിഷ്ടം പോലെയല്ലേ പ്രവർത്തിക്കുക അവര്. അടുത്ത ജന്മം എന്താണെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല, ഭഗവാനാണ് എന്നൊന്നും അവർക്ക് അറിയില്ല. അപ്പൊ മരണത്തിന് ശേഷം ഈ ഭൗതിക ലോകത്തില് അവര് അനേക വിധത്തിലുള്ള ജീവഗണങ്ങളില് ഈ മൃഗങ്ങള്, കൊച്ചു പ്രാണികള്, ഇങ്ങനെയുള്ള എന്താ പറയാ വനാന്തരങ്ങളില് വേട്ടയാടി ജീവിക്കുന്ന വർഗങ്ങള്, അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ ആസുര പ്രകൃതിയിൽ ഉണ്ടാവണരാ. വീണ്ടും വീണ്ടും അവര് രാക്ഷസീയ ഗർഭങ്ങളിൽ പെട്ട് തന്നെ നരാധമന്മാരായിട്ട് പിറക്കും. നരാധമന്മാരല്ല, ഇവരൊക്കെ പിന്നെ മൃഗങ്ങള്. ഭഗവാനെ നേരിട്ട് കണ്ടാലും ഇവര് ദ്വേഷിക്കുകയാണ് ചെയ്യണത്. ദുര്യോധനനെ പോലെയൊക്കെ ഉള്ളവര്. അങ്ങനെ അവര് ദുഷ്കർമ്മം ചെയ്തിട്ടാണ് ഈ നരക ദുഃഖമൊക്കെ അനുഭവിച്ചിട്ട് അവരിങ്ങനെ ഓരോ നീചമായിട്ടുള്ള ജന്മങ്ങളിലേക്ക് പോണത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കാമക്രോധ ലോഭം ഏതെങ്കിലും നമ്മുടെ ഉള്ളിൽ ബാക്കിയുണ്ടെങ്കിൽ അതിനെയൊക്കെ ശുദ്ധീകരിക്കുക. അതൊരു മന്ത്രമാക്കിയിട്ട് നമ്മള് ആ കാമത്തിനെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാതെ, കാമം, ക്രോധം, ലോഭം ഇതിനെയൊക്കെ നമ്മൾ മാറ്റണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു അടുത്ത ഒരു ജന്മമെങ്കിലും കിട്ടുള്ളൂ. പല ജന്മങ്ങള് ആസുരികളായതിനു ശേഷമാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ
അപ്പൊ നമ്മള് ഇപ്പൊ എന്താ നമ്മള് കുറച്ച് ജ്ഞാനെങ്കിലും സമ്പാദിച്ച നമ്മള് എന്താ ചെയ്യേണ്ടത്? കർത്തവ്യം, ലക്ഷ്യം എല്ലാം ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഭഗവാനെ അറിയണം. ഭഗവാനുമായിട്ടുണ്ടായിരുന്ന ആ മറന്നുപോയ ബന്ധം പുനഃസ്ഥാപിക്കണം. നാമജപത്തിലൂടെ, ഭക്തിഭരിത ഭഗവത് സേവനത്തിലൂടെ ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ആസുരി പ്രകൃതികളെ കുറിച്ച് ഇത്ര വിസ്തരിച്ചിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമപ്രാപ്യേവ കൗന്ദേയ തതോ യന്ത്യഥമാം ഗതിം. കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും അത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ആസുരികത അത് ഉള്ളിൽ വളരുമ്പോ തന്നെ നമ്മൾ അതിനെ നശിപ്പിച്ചു കളയണം. അതല്ലെങ്കിൽ പിന്നെ അത് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റാതെ വരും. അപ്പൊ ഭഗവാൻ കരുണാമൂർത്തിയാണ്, പക്ഷെ അസുരപ്രേതക്കാരിൽ ഒട്ടും കനിയുകയില്ല എന്ന് 20ാമത്തെ ശ്ലോകം. അത് ഇന്നലെ നമ്മൾ നോക്കിയില്ലേ, ഈ ശ്ലോകം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ അങ്ങനെ നായ, പന്നി എന്നീ വർഗങ്ങളിലേക്ക് താഴ്ന്നു പോവും അവര്. സർവദയാലു എന്ന് ഭഗവാനെ കരുതാം. എന്നാലും ഭഗവാൻ ആരോടും വിദ്വേഷം ഇല്ല. അസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോ തലങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നതും ഭഗവാന്റെ കനിവിന് ഉദാഹരണമാണെന്ന്. ചിലപ്പോൾ അസുരഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ ഭഗവാനാൽ കൊല്ലപ്പെട്ടാലും മുക്തി കിട്ടും. രാവണൻ, കംസൻ, ഹിരണ്യകശിപു അവരൊക്കെ ഭഗവാൻ ഓരോ അവതാരം എടുത്തിട്ട് വധിച്ചതായിട്ട് ഉദാഹരണം. തന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായ ആസുരഭാവികളോട് അദ്ദേഹം കനിവ് കാണിക്കുന്നുണ്ട്. ദൈവിക സമ്പത്ത് വളർത്താൻ വളരെ പ്രയാസാണ്. എന്നാൽ ഈ ആസുരി സമ്പത്ത് ഉണ്ടല്ലോ, അത് വളർത്തേണ്ട ആവശ്യമില്ല. അത് തനിയെ വളരും, പടർന്ന് പന്തലിക്കും. പ്രത്യേക സാധനയൊന്നും വേണ്ട അല്ലെ. ദൈവീ സമ്പത്ത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വളരെ സാധനയൊക്കെ ചെയ്യണം അല്ലെ. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗ്രത ആയിട്ടിരിക്കണം. ഒരംശം പോലും നമ്മുടെ ഉള്ളിൽ ആസുരിക ചിന്ത ഉണ്ടാവരുത്. അപ്പൊ മനസ്സ് വഴിമാറി പോകും. പലപ്പോഴും അധോഗതിയിലേക്ക് പോകുന്നത് നമുക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ ജാഗരൂകരായിട്ട് ഇരിക്കണം. ആസുരിക സമ്പത്തിലേക്ക് നയിക്കുന്ന വാതിലുകൾ, 21ാമത്തെ ശ്ലോകം. ഭഗവാൻ കരുണാമൂർത്തി. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. നരകത്തിന് 3 കവാടങ്ങളുണ്ട്. അപ്പൊ നമ്മളെ ഈ 3ഉം നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാ അല്ലെ. അസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെയാണെന്ന് ഇവിടെ വിവരിച്ചു തരികയാണ്. തുടക്കം എവിടെയാ? അസുരമായ നിലയിലേക്ക് വഴുതി വീഴാൻ ഇഷ്ടപ്പെടാത്ത ബുദ്ധിമാനായ ഒരാൾ ഈ 3 വൈരികളിൽ നിന്നും വിട്ടു നിൽക്കണം. എന്തിനോടുള്ള ഒരു അഭിനിവേശം, ആവേശം, അതൊക്കെയല്ലേ ഈ കാമം എന്ന് പറയണേ. ഇപ്പൊ നമ്മൾ 2ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ. ആസക്തി കാമമായിട്ട് മാറുന്നു. ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷു ഉപജായതേ. അതിന്റെ തുടർന്നുള്ള ശ്ലോകവും 62, 63 ശ്ലോകങ്ങള് 2ാം അധ്യായം നമ്മൾ കണ്ടു അല്ലെ. ആ സമ്മോഹം, പിന്നെ ബുദ്ധിഭ്രമം, പിന്നെ സർവനാശത്തിലേക്ക് പോണു എന്ന്. അപ്പൊ അസുര ജീവിതത്തിന്റെ ആരംഭം ആണ് പറയണേ. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. കഴിയാതെ വരുമ്പോ ക്രോധവും ലോഭവും വർദ്ധിക്കും. ആസുരമായ നിലയിലേക്ക് വഴുതി വീഴാൻ ഇഷ്ടപ്പെടാത്ത ബുദ്ധിമാനായ ഒരാൾ ഈ 3 വൈരികളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇപ്പോ നമ്മളിപ്പോ ഒരു തോട്ടം, പച്ചക്കറിത്തോട്ടോ പൂന്തോട്ടോ ഒക്കെയാണെന്ന് വിചാരിക്കുക. അത് ശ്രദ്ധിച്ച് സംരക്ഷിക്കുന്ന പോലെയാണ് ഈ ദൈവിക സമ്പത്ത് നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുവരേണ്ടത്. അത്രയും പരിചരണം വേണം, സാധനകൾ വേണം. എന്നാലോ ഈ ദൈവികതയാകുന്ന ഈ പൂന്തോട്ടത്തിനെ നശിപ്പിക്കുന്ന കളകളാണ് ഈ ആസുരികത. അവയ്ക്ക് ഒരു വളോ ഒന്നും വേണ്ട, തനിയെ പടർന്ന് അങ്ങോട്ട് വളരും അല്ലേ. പക്ഷെ ദൈവികതയ്ക്കാണ് വളരെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ളത്. ആസുരികത എളുപ്പം വളരും. അത് നമ്മൾ ജാഗ്രതയോടെ മാറ്റണം.
ഇവ മൂന്നും ഒഴിവാക്കുന്നയാൾക്ക് എന്താണ് നേട്ടം എന്നാണ് 22-ാമത്തെ ശ്ലോകം പറയുന്നത്. ഏതൈർവിമുക്ത കൗന്ദേയ തമോ ദ്വാരേ സ്ത്രീഭിർനര ആചരത്യാത്മന ശ്രേയസ്തോ യാതി പരാം ഗതിം. ബുദ്ധിപുത്ര, ഈ മൂന്നും നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. കാമം, ക്രോധം, ലോഭം എന്നീ മൂന്ന് ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമാവും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അനുസരിക്കാൻ സാധിക്കും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് വരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യം ഉണ്ടായാൽ പിന്നെ വിജയം സുനിശ്ചിതായി. കാമക്രോധ ലോഭങ്ങളെ ഉപേക്ഷിക്കലാണ് ഈ എല്ലാ പദ്ധതികളുടെയും ഉദ്ദേശം. പൂർണ്ണമായ അറിവ് നേടണം. എന്നാലാണ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് ഉയരാൻ പറ്റുക. ഭക്തിയുത സേവനം കൊണ്ട് പൂർണ്ണതയാർന്നതാണ് ആത്മസാക്ഷാത്കാരം. ബദ്ധനായ ജീവന്റെ മോചനം ഉറപ്പുവരുത്തുന്നത് ഏതാ? ഭക്തിയുത സേവനാണ്. അപ്പൊ നമ്മൾ തന്നെ നമ്മളെ നിരീക്ഷിച്ച് പഠിക്കണം. ആ ചിന്തയിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും ഈ മൂന്നിൽ ഏതെങ്കിലും എന്നിലുണ്ടോ എന്ന്. അപ്പൊ ഇവ മൂന്നും നമ്മളിൽ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. അത് നമ്മൾ ജാഗ്രതയായിട്ട് എപ്പോഴും ഇരിക്കണം. പിന്നെ ഭഗവത്ഗീത പോലുള്ള ശാസ്ത്ര പഠനം എന്തിനാണ്? അതാണ് 23-ാമത്തെ ശ്ലോകം പറയുന്നത്. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരിത ന സസിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രരഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം നേടാനാവില്ല. ഈ എന്താ പറയാ, എല്ലാ ശാസ്ത്രങ്ങളും കൂടിയതാണ് ഭഗവത്ഗീത അല്ലെ. മറ്റുള്ളതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഒരെണ്ണം മാത്രം നമ്മൾ പഠിച്ചാൽ മതി. വ്യത്യസ്ത ജാതികൾക്കും വ്യത്യസ്ത ആശ്രമങ്ങൾക്കും അതാതിന് യോജിച്ച ശാസ്ത്രവിധികളുണ്ട്. ഈ നിയമങ്ങളും ക്രമീകരണങ്ങളും എല്ലാവരും അനുസരിക്കണം. അപ്പൊ അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം കാമക്രോധ ലോഭങ്ങളാൽ പ്രേരിതമായി പ്രവർത്തിക്കുന്ന ജീവിതത്തില് പരിപൂർണത നേടില്ല. നമ്മളിപ്പോ ഒരു ആചാരം ഒക്കെ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശാസ്ത്രഗ്രന്ഥത്തില് ഏത് ശാസ്ത്രഗ്രന്ഥത്തിലാണ് എന്ന് അറിഞ്ഞിട്ട് വേണം അത് ആചരിക്കാൻ. ശാസ്ത്രജ്ഞാനം നേടിയിട്ട് ചെയ്യുന്ന ആചാരങ്ങൾക്ക് മാത്രമാണ് ഫലം ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഈ ചെയ്തതൊക്കെ പാഴിലായി പോകും. ദൈവവിശ്വാസിയാണെങ്കിലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാത്ത പക്ഷം അയാളുടെ പരിശ്രമങ്ങൾ വൃഥാവിലാവും. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിന്റെയും ഭക്തിയുത സേവനത്തിന്റെയും മേഖലയിലേക്ക് ഒരാൾ ക്രമേണ വരണം. എങ്കിലേ പരിപൂർണത കൈവരും. കാമകാരത എന്ന് പറഞ്ഞാല് അറിഞ്ഞുകൊണ്ട് നിയമങ്ങളെ ലംഘിക്കുന്നവൻ കാമപ്രേരിതൻ ആണെന്ന്. ശാസ്ത്രോക്തമായിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ. അല്ലാതെ തന്നിഷ്ടം പോലെ ഒരാൾ പറഞ്ഞു അതുപോലെ ചെയ്തു ഇങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ ആചാര്യന്മാരാണെങ്കിലും ഏതെങ്കിലും അനുഷ്ഠാനങ്ങളെ കുറിച്ച് പറഞ്ഞാല് ഇത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്, ഏത് ഗ്രന്ഥത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് ചോദിക്കാനൊക്കെയുള്ള അവകാശം നമ്മൾക്കുണ്ട്. അപ്പൊ ശാസ്ത്രം പ്രമാണമാക്കിയിട്ട് കർമ്മം ചെയ്യണം. അതാണ് 24-ാമത്തെ ശ്ലോകം പറയുന്നത്. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അങ്ങനെ ശാസ്ത്രമൊക്കെ അറിഞ്ഞിട്ട് നിയമനിബന്ധനകളൊക്കെ പഠിച്ചറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ ഏത് ആസുരികൾക്കും ഒരുപക്ഷെ മനംമാറ്റം വന്ന് ഭക്തനാവാൻ സാധിക്കും അല്ലെ. അത് 9:31 പറഞ്ഞിട്ടുണ്ട് അല്ലെ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്യച്ഛാന്തി നിഗച്ഛതി
കൗന്ദേയ പ്രതിജാനിഹി നമ്മെ ഭക്ത പ്രണശ്യതി. ദുഷ്ടാത്മാവ് പോലും അങ്ങനെ മനം മാറ്റം വന്ന് ചെയ്യാണ് ഭക്തനാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നാശം ഉണ്ടാവില്ല അല്ലേ? ഇപ്പോ ശാസ്ത്രം എന്ന് പറഞ്ഞാല് നമ്മള് നമ്മൾ അംഗീകരിക്കേണ്ട നിയമമാണ് ശാസ്ത്രം എന്ന് പറഞ്ഞാല്. അതറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ലോകത്ത് കർമ്മം ചെയ്യാൻ പുറപ്പെടാൻ വേണ്ടിയിട്ട്. ഇപ്പോ ഈ ശാസ്ത്രം അതൊക്കെ ഉപനിഷത്ത് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഋഷിമാരുടെ ഉള്ളിൽ വെളിപ്പെട്ടിട്ടുള്ള ആ സത്യങ്ങളാണ് അവര്. അതുപോലെ സ്മൃതി എന്നൊക്കെ പറഞ്ഞാൽ ലൗകികതയില് എന്താണ് അനുഷ്ഠിക്കേണ്ടത് എന്നൊക്കെ കാണിച്ചു തരുന്ന ആ ഗ്രന്ഥങ്ങളാണ്, ആ ജ്ഞാനാണ്. ഓ നമ്മളിപ്പോ എന്താണ് ഈ ഒരു ക്ഷേത്ര ദർശനം വഴിപാട് അതുകൊണ്ട് മാത്രം നമുക്ക് ശ്രേയസ് ഉണ്ടാവില്ല. ഇത് എന്തിനു ചെയ്യണു എന്നറിയാതെ ചെയ്യുന്നത് കാരണം സുഖമോ സമാധാനമോ ഒന്നും ഉണ്ടാവില്ല. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അത് എന്തിനാണ് ചെയ്യുന്നത്, ഏത് ധർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അപ്പോഴാണ് ഉന്നതി പ്രാപിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. നമ്മൾ ഭഗവാൻ ശ്രീ പ്രഭുപാദ് നമ്മളോട് എന്താ പറയണേ? കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാല്, ഭക്തിയുത സേവനത്തിൽ മുഴുകി കഴിഞ്ഞാല് പിന്നെ വേദ സംഹിതകൾക്ക് നൽകാവുന്ന എല്ലാ ജ്ഞാനവും ആ ഒരാള് നേടിക്കഴിഞ്ഞു എന്നാണ്. അതിനാണ് ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ ലളിതമാക്കിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടത്. ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനും ഈ 3 കാര്യങ്ങളാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചത്. ഈ ഈ ഭക്തി സാധനകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാള് വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ച ആള് ആണ് എന്ന് പറയാം. ശരിയായ നിഗമനത്തിൽ എത്തിയിട്ടുണ്ട് അങ്ങനെയുള്ള ആള് എന്നാണ്. കൃഷ്ണാവബോധം ഉദിക്കാതെയും ഭക്തി സാധനയിൽ ഏർപ്പെടാതെയും ഉള്ളവന് കൃത്യാകൃത്യങ്ങൾ അറിയാൻ വേദഗ്രന്ഥങ്ങൾ പഠിക്കണം. പക്ഷെ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിയ ആൾക്ക് പിന്നെ വൈദിക ജ്ഞാനം ഒക്കെ നേടിക്കഴിഞ്ഞു, പിന്നെ വേറൊന്നും നേടേണ്ടതായിട്ടില്ല എന്നാണ്. ആത്മാവിൽ കാണാവുന്ന 4 പ്രധാന ദോഷങ്ങൾ ശാസ്ത്രത്തിനില്ല. അപക്വങ്ങളായ ഇന്ദ്രിയങ്ങളെ, വഞ്ചനാ പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം, ആ ദോഷം. ബദ്ധാവസ്ഥയിലുള്ള ഈ 4 ദോഷങ്ങൾ മനുഷ്യനെ നിയമബന്ധനകൾ ഉണ്ടാക്കുന്നതിന് അർഹനാക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ് ഈ മനുഷ്യർക്കുള്ള എല്ലാ വീഴ്ചകൾക്കും കാരണമായി മാറും. ഏറ്റവും വലിയ അപരാധവും അതാണ്. ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ഈ താപത്രയത്താല് നമ്മളെ സദാ ദുഃഖിപ്പിച്ചു പോരും. ഈ ഭൗതിക ശക്തിക്ക് 3 ഭൗതികങ്ങളായ ഗുണങ്ങളുണ്ട്. ഭഗവാനെ കുറിച്ച് ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടണമെങ്കിൽ ഒരാളെ സത്വഗുണത്തോളമെങ്കിലും ഉയരണം. വിശുദ്ധ സത്വഗുണം എത്തിയില്ലെങ്കിലും നമ്മൾ സത്വഗുണം വരെയെങ്കിലും എത്തണം. നാമജപം എത്ര വലിയ പാപം നശിക്കും എന്നാണ് അല്ലെ? തുളസി പൂജ, ഏകാദശി, രാമനവമി, ജന്മാഷ്ടമി, അതുപോലെ ആചാര്യന്മാരുടെ ആവിർഭാവ തിരോഭാവ ദിനങ്ങള് ഇതൊക്കെ നമ്മൾ ആചരിക്കണം അല്ലെ? അവനവന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ആചരിക്കുക. ശാസ്ത്രം പ്രമാണമായിരിക്കണം. എങ്കിലേ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും അതുപോലെ ഈശ്വര സാക്ഷാത്കാരവും ഒക്കെ ലഭിക്കുള്ളൂ. ഇപ്പോ ദേവി ആസുരി സമ്പത്തിന് ഉടമയായവരെ കുറിച്ചൊക്കെയാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. ഭൗതിക ആധ്യാത്മിക ജീവിതത്തിന് ഒരുപോലെ ഉപകാരപ്പെടുന്ന അറിവാണ് ഇത്. മനസ്സിനെ ശുദ്ധീകരിക്കുന്നത് അതാണ് അല്ലെ ആത്മീയത എന്ന് പറയുന്നത് തന്നെ. അപ്പൊ മനസ്സ് ശുദ്ധമായാല് ഭൗതികതയിലും സമാധാനം നമുക്ക് ഉണ്ടാവും. ദൈവികത അത് വളർത്തിയാല് ഭൗതികതയും ആസ്വദിക്കാൻ പറ്റും. മനസ്സന്തോഷം അത് പിന്നീട് ഈശ്വരനിലേക്ക് എത്തുകയാണ് ചെയ്യണത്. ശാസ്ത്രം പ്രമാണമാക്കി മാത്രമാണ് നമ്മൾ ഓരോ അനുഷ്ഠാനം ചെയ്യാവൂ. അത് അനുഷ്ഠിച്ച് അനുഭവം സിദ്ധിച്ച ഋഷീശ്വരന്മാര് നമുക്ക് പറഞ്ഞു തന്നതാണ്. ഹരേ കൃഷ്ണ. ഇത്രയാണ് നമ്മള് 16-ാം അധ്യായത്തില്. മനസ്സിലായോ എന്ന് അറിയില്ല. മനസ്സിലായോ? ഉദയമാതാജി മനസ്സിലായോ? അൺമ്യൂട്ട് ചെയ്ത് പറയോ.
ഹരേ കൃഷ്ണ മാതാജി, കുറച്ചൊക്കെ മനസ്സിലായി. വൈദിക വിധികളെല്ലാം കൃഷ്ണനെ അറിയാനുള്ള വഴികളാണ്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര ശ്രീ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഭക്ഷിക്കാനും ഉപദേശിച്ചിട്ടുള്ളത്. അപക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ, വഞ്ചനാപ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം ഇവയാണ് ദോഷങ്ങൾ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടണമെങ്കിൽ ഒരാൾ സത്വഗുണത്തോളമെങ്കിലും ഉയരണം. നമുക്ക് ഓപ്പൺ ബുക്കിന്റെ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? പോയിന്റ്സ് ഓപ്പൺ ബുക്കിന്റെ 14ഉം 16ഉം അധ്യായങ്ങളിലെ കേന്ദ്രീകരിച്ചുള്ളത്. ആരും മാതാജി ചോദിച്ചിട്ട് എന്താ ആരും ഒന്നും മിണ്ടാത്തത്? മാതാജി ചോദിക്കുന്നതിന് റെസ്പോണ്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ മാതാജി അതെ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അത് നമുക്ക് നോക്കാം. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം പതിതാത്മാക്കളെ ഉദ്ധരിച്ചിട്ട് സ്വധാമത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതിനാല് ശ്രീല പ്രഭുപാദിന്റെയും ദൗത്യം ഏതാണ്ട് അത് തന്നെയാണ് അല്ലെ? ഇപ്പോ 14 അധ്യായങ്ങൾ കാണുമ്പോൾ 14 2 ഭാവാർത്ഥം 707 പേജില് എന്താ കാണുന്നത്? ഞാനൊന്ന് നോക്കി വെച്ചതാണ് പറയണേ. 704 പേജ് ഒന്ന് എടുക്കുവോ? അധ്യായം ശ്ലോക നമ്പർ 707 പേജ് 700 അല്ല ശ്ലോക നമ്പർ പറയണോ? 14:2 14:2 ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കോ ആരെങ്കിലും ഒന്ന്? ഓർമ്മയില്ല. ചോദ്യം ഒന്ന് വായിക്കോ ഓപ്പൺ ബുക്കിന്റെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത അധ്യായം 14, 16 എന്നിവയിലുള്ള സ്ത്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ വശങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇസ്കോണിന്റെ ഭാവിയിലേക്കുള്ള ഈ വശങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ ചർച്ച ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോളേ ഇത് ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാല് മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും എന്ന്. അപ്പൊ നമ്മൾ ഈ ത്രിഗുണാതീതരൊക്കെ ആയിക്കഴിഞ്ഞാലാണ് അല്ലെ നമുക്ക് ഭഗവാനെ അറിയാം. അങ്ങനെ ഈ നമ്മളെയൊക്കെ ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോവുക, ഭഗവതോന്മുഖമാക്കുക എന്നുള്ളതാണ് പ്രഭുപാദിന്റെ ദൗത്യം. അപ്പൊ അതിന് ഉപോത്ബലകമായിട്ടുള്ള ആ ശ്ലോകങ്ങളുടെ ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ പറയേണ്ടത്, ഓപ്പൺ ബുക്കിൽ പറയേണ്ടത്. അതില് 14:2 നമുക്ക് കാണിക്കാം. 14:2 പറയുന്നുണ്ടല്ലോ. ത്രിഗുണദൂഷിതമാകാത്ത ജ്ഞാനത്തെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നു. അതീന്ദ്രിയ ജ്ഞാനസ്ഥിതനായ ജീവാത്മാവ് പരമപുരുഷന്റെ നിലവാരത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് എത്തും അല്ലെ? ഒരു പരിശുദ്ധ ഭക്തൻ അങ്ങനെ എത്തും. അങ്ങനെ എത്തിക്കഴിയുമ്പോഴാണ് സാക്ഷാത്കാരത്തിന് ആവുക, പരമപദ പ്രാപ്തിക്ക് അർഹനാവുക. ആ രൂപത്തിലാണ് നമ്മൾ എടുക്കേണ്ടി വരിക. പിന്നെ നമ്മൾ എങ്ങനെ ഈ ഭൗതികതയിൽ കുടുങ്ങി കിടക്കുന്നു എന്നറിയണം. എന്നാലാണ് രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുള്ളൂ. അത് അപ്പോൾ വരുന്നത് ശ്ലോകം 6, 7, 8 ആണ് 3 ഗുണങ്ങളെ പറ്റി പറയണത്, അതിന്റെ ഭാവാർത്ഥം. അപ്പൊ അത് നമ്മൾ ടച്ച് ചെയ്യണം.
14 അധ്യായം അല്ലേ മാതാജി? ഇത് 14. 14-ലത്തെ പറഞ്ഞിട്ട് 16-ലെ പറയാം. അതെ. ഹരേ കൃഷ്ണ. ആദ്യമായി സത്വഗുണത്തെ എടുത്തു നോക്കാം. ഭൗതിക ലോകത്തിൽ സത്വഗുണം വളർത്തിയെടുക്കുന്നതിന്റെ ഫലം എന്തെന്നാൽ അങ്ങനെ ചെയ്യുന്ന വ്യക്തി മറ്റു വിധത്തിൽ ബദ്ധരായവരേക്കാൾ ബുദ്ധിമാനാണ്. സത്വഗുണത്തിലുള്ള ഒരാളെ ഭൗതിക ദുഃഖങ്ങൾ അധികം ബാധിക്കില്ല. ഭൗതിക ജ്ഞാനത്തിൽ താൻ പുരോഗമിക്കുകയാണെന്ന ബോധവും അയാൾക്കുണ്ടാവും. സത്വഗുണാവസ്ഥയിലായിരിക്കേണ്ട ബ്രാഹ്മണനെയാണ് ഇതിനൊരു മാതൃകയായിട്ട് പറയുക. സത്വഗുണം കൂടുതൽ ജ്ഞാനത്തെയും സന്തോഷത്തെയും ഉളവാക്കും. ഇതിനുള്ള കുഴപ്പം എന്തെന്ന് വെച്ചാല് താൻ മറ്റുള്ളവരെക്കാൾ മുന്നേറി എന്ന് പറഞ്ഞാല് അഹങ്കാരം ബാധിക്കും. സത്വഗുണത്തിന്റെ അതായി. ഇനി രജോ ഗുണത്തിന്റെ പറയുന്നുണ്ട്. സ്വഭാവിയുടെ ആസക്തി ഇന്ദ്രിയ സുഖങ്ങളിലാണ് അവ നേടുന്ന. അങ്ങനെ അവരെ അറിഞ്ഞാല് എന്താണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ചെറുതായിട്ട് പറയാം. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ അതിലൊന്നും പെടാതെ ത്രിഗുണാതീതരാവണതിനെ പറ്റിയിട്ട് നമ്മൾ കുറച്ച് എഴുതണം. ത്രിഗുണാധീനത്തിൽ കർമ്മം ചെയ്ത് ബന്ധിതരാവുന്നു എന്ന് നമുക്ക് പ്രഭുപാദ് പറഞ്ഞു തന്നു. ഓരോ ഗുണത്തിലും ഇരുന്ന് ദേഹം വെടിയുമ്പോൾ ഗതി എന്താണെന്ന് ചെറുതായിട്ട് പറയാം. 14-15 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ശ്ലോകം 16-ലെ ഓരോ ഗുണപ്രഭാവത്താൽ ചെയ്ത കർമ്മഫലങ്ങളെ പറയുന്നുണ്ട്. പേജ് 720 പ്രധാനമായിട്ട് പറയുന്നുണ്ട്. പേജ് 720 പ്രധാനമായിട്ട് പറയേണ്ടത്. ശ്ലോക നമ്പർ പറയുമോ മാതാജി? ശ്ലോകമാണ് പറഞ്ഞത്. 14-15 ശ്ലോകമാണ് പറയണത് ദേഹം വെടിയുമ്പോഴത്തെ. 16-ലാണ് പറയണത് ഗുണപ്രഭാവത്താൽ ചെയ്ത കർമ്മഫലങ്ങളെ. ശ്ലോകം 16. ശ്ലോകം 17 കുറച്ച് എഴുതാം നമുക്ക്. കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം പ്രഭുപാദം എടുത്തു പറയുന്നുണ്ട് 721 പേജില്. കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട്. 16-ലെ ശ്ലോക നമ്പർ 16-ആണ് പ്രഭു. ശ്ലോക നമ്പറാ 16. 14-ല് 16-ല് 14-ാമത്തെ അധ്യായത്തിലെ 16-ാമത്തെ ശ്ലോകം. പിന്നെ 721 പേജിലത്തെ അത് കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം പ്രഭുപാദം എടുത്തു കാട്ടുന്നതുണ്ട്. പിന്നെ 723 പേജില് നമുക്ക് നോക്കാൻ പറ്റും ഓരോ ഗുണത്തില് വർത്തിക്കുന്നവരുടെ പ്രാപ്യ സ്ഥലം. അതൊക്കെ എന്തിനാ നമ്മൾ പറയണെന്ന് വെച്ചാൽ അവര് നരകങ്ങളിൽ പോയി നിപതിക്കണത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ അതിന് കരകയറാനുള്ള വ്യക്തിയുടെ കർമ്മങ്ങൾക്ക് കാരണം എന്താണെന്ന് അറിയണം. എന്നിട്ട് ഗുണങ്ങളെ അതിക്രമിക്കേണ്ടതിന്റെ ആവശ്യകത അറിയണം. അത് 20-ാമത്തെ ശ്ലോകത്തിലെ ഭാവാർത്ഥത്തിലുണ്ട്. പിന്നെ ത്രിഗുണാതീതന്റെ ലക്ഷണങ്ങള് 21 മുതൽ 25 വരെ പറയുന്നുണ്ട്. ഇന്ദ്രിയ സുഖാസക്തി ഒഴിവാക്കുന്നതിന്റെ പ്രാധാന്യം പറയുന്നുണ്ട് 728 പേജില്. അതിനൊക്കെ നമ്മൾക്ക് എഴുതാൻ പറ്റും. അതീന്ദ്രിയ അവസ്ഥയിൽ എങ്ങനെ എത്തിച്ചേരും എന്ന് 26-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. ഭഗവത് സേവനത്തിന്റെ പ്രാധാന്യം 730 പേജിൽ പറയുന്നുണ്ട്. പിന്നെ ഭക്തിയോഗം കൊണ്ട് ബ്രഹ്മഭാവം പ്രാപിക്കുന്നത് എങ്ങനെയാണെന്ന് 27-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഭക്തിയോഗത്തിൽ ഉറച്ചു നിൽക്കുന്നത് അതെങ്ങനെയാണെന്ന് 733 പേജിലും പറയുന്നുണ്ട്. അതൊക്കെ എഴുതി കഴിഞ്ഞാൽ 14-ാം അധ്യായത്തിലത്തെ പ്രഭുപാദിന്റെ ദൗത്യം, അതായത് നമ്മളെയൊക്കെ ഭക്തിയോഗത്തിൽ ഉറച്ചു നിൽക്കാൻ പ്രാപ്തരാക്കുക, അതാണ് പ്രഭുപാദിന്റെ ദൗത്യം. പിന്നെ എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളും ലളിതമായി വ്യാഖ്യാനിച്ചു നൽകുക വഴി ഈ ഇസ്കോണിൽ വരുന്ന ഈ ഡിവോട്ടീസായിട്ട് വരുന്നവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശം ലഭിക്കുന്നുണ്ട്. പിന്നെ ആത്മാർത്ഥതയുള്ള പരിശ്രമശാലികളായിട്ടുള്ള അനേകം വൈഷ്ണവരുടെ അശ്രാന്ത പരിശ്രമത്താലെ ആണ് ഇസ്കോൺ ഇന്ന് അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ശ്രീല പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങള് യുവാക്കളിൽ പോലും വലിയ ഇമ്പാക്റ്റ് അതിന് കാരണമാവുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസം നേടിയ അനവധി പേര് ഭഗവത് സേവനത്തിനായിട്ട് സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് സ്വന്തം വാക്കുകളിലായിട്ട് ഇങ്ങനെ പറയാം. പിന്നെ 16 നോട്ട് ചെയ്യാൻ പറ്റുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. കുറച്ച് സ്പീഡാണെന്ന് തോന്നണം മാതാജി.
സാരമില്ല മാതാജി, അത് അങ്ങനെയാണെങ്കിലും നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്കത് കേട്ടിട്ട് നോട്ട് ചെയ്യാൻ പറ്റും, പ്രശ്നമില്ല. പിന്നെ 16-ാം അധ്യായം നോക്കുമ്പോഴേ ആസുരി സമ്പത്ത് നമ്മിലുണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ ശ്രീല പ്രഭുപാദ് നമുക്ക് ജീവിതചര്യ ചിട്ടപ്പെടുത്തി നൽകി എന്ന് പറയാം. അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, ജപം, 4 യമനിയമം, ABCD ഫോർമുല എല്ലാം. മായയും അജ്ഞാനവും അകലാനായിട്ട് നമുക്ക് ശാസ്ത്രജ്ഞാനം നൽകി, അല്ലെ? എല്ലാം ദിവസവും നമുക്ക് ക്ലാസ്സസ് തരുന്നുണ്ട്. അങ്ങനെ ഭൗതിക സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാനാകാത്ത ഈ മനുഷ്യ അധമന്മാര് വീണ്ടും വീണ്ടും ആസുര യോനികളിൽ തന്നെ ജനിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്ന ശ്ലോകം അത് നമുക്ക് കോട്ട് ചെയ്യാം. 19-20 ശ്ലോകങ്ങള്. പിന്നെ നരക കവാടങ്ങളെ പറഞ്ഞു തരുന്ന ശ്ലോകം ഉണ്ട്. ഇത് മൂന്നും, ഈ കാമക്രോധ ലോഭങ്ങൾ മൂന്നും ആത്മാവിന് ദോഷം ചെയ്യും എന്ന് 21-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മൾ അതിൽ എഴുതണം. കാരണം എന്നാൽ മാത്രമേ നമുക്ക് അതിനെ അതിജീവിക്കാൻ പറ്റുള്ളൂ. അത് ഒരു തരി പോലും നമ്മുടെ ഉള്ളില് ഇല്ലാതിരിക്കണം. കാമം, ക്രോധം, ലോഭം അപ്പാടെ നമ്മൾ അതിനെ നീക്കിക്കളയണം. 22-ലെ ഭാവാർത്ഥത്തില് ആത്മീയ ഉന്നതിയിലേക്ക് എങ്ങനെ വരാമെന്ന് പറഞ്ഞു തരുന്നുണ്ട്. പ്രഭുപാദ് പറഞ്ഞു തരുന്നുണ്ട് ഭാവാർത്ഥത്തില് 22 ശ്ലോകത്തില്. പിന്നെ ജീവിത പവിത്രീകരണത്തിന്റെ ആവശ്യകത 23-ാമത്തെ ശ്ലോക ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. വ്യക്തി ഉന്നതി പ്രാപിക്കേണ്ടത് എങ്ങനെയെന്ന് 24-ാമത്തെ ശ്ലോക ഭാവാർത്ഥത്തിലും പറഞ്ഞു തരുന്നുണ്ട്. അത്രയും ഉൾക്കൊള്ളിച്ചാൽ തന്നെ ഓപ്പൺ ബുക്കിനുള്ള മാറ്റർ ആയി എന്നാണ് എനിക്ക് തോന്നണേ. പിന്നെ വേണമെങ്കിൽ എന്താ എഴുതണ്ട, ഈ ആസുരികൾ പോലും ഭക്തരുമായിട്ട് സംഘമുണ്ടായ നന്മയിലേക്ക് വരുന്നോ അങ്ങനെയൊക്കെ കാണിക്കണ ഏതെങ്കിലും ഉദാഹരണം എഴുതണമെങ്കിൽ എഴുതാം. വേറെ ആർക്കെങ്കിലും ആഡ് ഓൺ ചെയ്യാണ്ടോ? ആരെങ്കിലും ഒന്ന് ആഡ് ഓൺ ചെയ്യൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യാന്നല്ലാതെ അതിൽ വേറെ തൽക്കാലം ആഡ് ഓൺ ചെയ്യാൻ നമുക്കിപ്പോ തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചോളം പറയാണ്, തോന്നുന്നില്ല. പക്ഷെ മാതാജി ഏകദേശം ഒരു ഐഡിയ തന്നുകൊണ്ട് അത് വെച്ചിട്ട് നമ്മളൊന്ന് ശ്രമിച്ചു നോക്കാം. വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ പറയാല്ലേ. സാധുസംഘ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഘ, അല്ലെ? സർവസിദ്ധി ഹോയ്, അല്ലെ? അതായത് ഇപ്പൊ ശ്രീല പ്രഭുപാദരെ ആണെങ്കിലും അദ്ദേഹത്തിന് ആ പരമ്പരയിൽ വന്ന ആ ഗുരുക്കന്മാര് നമുക്കുണ്ട്, അല്ലെ? അപ്പൊ അവരാണ് നമുക്ക് മാർഗനിർദ്ദേശം തന്ന് നമ്മളെ ആത്മീയ പുരോഗതിക്ക് സഹായിച്ചത് എന്നൊക്കെ വേണമെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള വാക്കുകൾ വേണമെങ്കിൽ പറയാം. സ്വന്തമായിട്ട് ഇസ്കോണിനെ കുറിച്ചൊക്കെ പറയാനും അതിൽ എഴുതിയിട്ടില്ലേ? അപ്പോ ഈ 2 അധ്യായങ്ങളും 14 നമ്മൾക്ക് ത്രിഗുണങ്ങളെ പറ്റി പറഞ്ഞു തരുന്നത് എന്തിനാ? നമ്മൾ അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാ. അതൊക്കെ മാറ്റിക്കളഞ്ഞ് ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ത്രിഗുണങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അതുപോലെ 16-ൽ ഇപ്പൊ നമുക്ക് ആസുരി ഭാവങ്ങളെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തിനാ പറഞ്ഞു തരണേ? അത് നമ്മുടെ ഉള്ളിൽ ഒരു തരി പോലും ഉണ്ടാവരുത്, മാറ്റിക്കളയാൻ വേണ്ടിയിട്ടാണ് അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അതൊക്കെയും അതിജീവിക്കണ രീതിയിലുള്ള ഭാവാർത്ഥത്തിലുള്ള ആ ഭാഗങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളിക്കേണ്ടത്.
അപ്പോഴാണ് പ്രഭുപാദിന്റെ ദൗത്യത്തിനോട് അത് യോജിച്ചു വരുള്ളൂ. ശരിയാണോ? ശരിയാണോ? ഹരേ കൃഷ്ണ, ശരിയാണ് മാതാജി. പിന്നെ 13-ലെ 5-മത്തെ ക്വസ്റ്റ്യൻ ക്ലോസ് ബുക്കിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? വിജ്ഞാനത്തില് 4 എണ്ണം പട്ടികപ്പെടുത്തുക. അത് നമുക്ക് എളുപ്പല്ലേ? വിജ്ഞാന അല്ലേ? ആചാര്യോപാസനം, അഹിംസ, ശാന്തി, സ്ഥൈര്യം പറഞ്ഞൂടെ? 4 എണ്ണം. പിന്നെ അതിലെന്താ പറഞ്ഞേക്കണേ? പിന്നെ അറിവിന്റെ പ്രക്രിയയുടെ തുടക്കമായി കണക്കാക്കുന്നത് ഏതിനമാണെന്ന്. ആദ്യ സോപാനം ഭഗവാന്റെ ദാസൻ എന്നുള്ള ഭാവമാണ്. അതായത് വിനയം, അമാനിത്വം എന്നൊക്കെ പറയണതാണ്. അറിവിന്റെ ആദ്യ സോപാനം ഭഗവാന്റെ ദാസൻ എന്നുള്ള ഭാവം. അത് 676-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. പേജ് നമ്പർ ഒരിക്കൽ കൂടെ പറയാമോ മാതാജി? ഹരേ കൃഷ്ണ. 676. അത് 10 ശരിയാ, 676 പേജില് 676 പറഞ്ഞിട്ടുണ്ട്. ആ ഒടുവിൽ നോക്കൂ, 13-ാമത്തെ ശ്ലോകം പറയണതിന് മുകളിലായിട്ട് ആ നിലയ്ക്ക് അമാനിത്വം അല്ലെങ്കിൽ വിനയം അറിവിന്റെ ആദ്യ സോപാനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് 676-ാമത്തെ പേജില്. അപ്പൊ അതാണ് അതിന്റെ ആൻസർ. അറിവിന്റെ പ്രക്രിയയുടെ തുടക്കമായി കണക്കാക്കുന്നത് ഏത് ഇനം എന്നാണ് ചോദ്യം. അത് വിനയം അല്ലെങ്കിൽ അമാനിത്വം എന്നുള്ളതാണ്. അതാണ് അറിവിന്റെ ആദ്യ സോപാനം. ഭഗവാന്റെ ദാസനാണ് എന്നുള്ള ഭാവം. നമ്മള് ഭഗവത് ദാസരാണ്. നമ്മുടെ മൂലസ്വരൂപം. പറയൂ പ്രഭു. ശ്ലോകം നമ്പർ 12. 13-ല് 12. പിന്നത്തെ ബി, അറിവിന്റെ പ്രക്രിയയിലെ ഏറ്റവും പ്രധാന കാര്യം ഏതാണ്? ജ്ഞാനത്തിന്റെ പ്രക്രിയയിലെ ഏറ്റവും പ്രധാന കാര്യം ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയല് അല്ലേ? ശരിയാണോ? ആരെങ്കിലും ഒന്ന് കമന്റ് പറയൂ. ശരിയാണോ? അതെ മാതാജി, ശരിയാണ്. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയലാണ് ബിയുടെ ആൻസർ. സിയുടെ ആൻസർ ഏതാ? ഹരേഷ മാതാജി, 669-ാമത്തെ പേജിൽ ഇങ്ങനെ പറയുന്നത് മാതാജി. അതെ, 669-ലുള്ള ഇതാണ്. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. അതാണ് സിയുടെ ആൻസർ. സി അല്ല, ബി ആൻസർ ഇവിടെ ഇങ്ങനെ പറയുന്നില്ല മാതാജി. ജ്ഞാനപ്രക്രിയയുടെ വിവരണത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് എന്തെന്ന് 11-ാം ശ്ലോകത്തിന്റെ ആദ്യ വരിയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട് എന്ന് പറയുന്നു. എന്താണത്? മൈ ജാനന്യ യോഗേന ഭക്തിരവ്യവിചാരിണി. അപ്പൊ അതെന്തുന്നാ? കറകളഞ്ഞ ഭക്തിയുടെ സേവനമാണ്. അത് ആ പാരഗ്രാഫിന് മിഡിലിൽ കൊടുത്തിട്ടുണ്ട്. 669-ാമത്തെ പേജില് പറയുന്നുണ്ട്. ജ്ഞാനപ്രക്രിയയുടെ വിവരണത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് എന്തിനെന്ന് 11-ാം ശ്ലോകത്തിന്റെ ആദ്യ വരിയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മൈജ അനന്യ യോഗേന ഭക്തിരവ്യഭിചാരിണി എന്ന്. അവ്യഭിചാരിണി ഭക്തി. കറകളഞ്ഞ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതെ അല്ലേ? അപ്പൊ അത് തന്നെയാ നമ്മൾ എഴുതിയേക്കണേ അല്ലേ? നമ്മളതല്ലേ എഴുതിയേ? അതാണ് ബിന്റെ ആൻസർ. സി എന്നാണ്. സി ആണ്, ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഹരേ കൃഷ്ണ രാജേശ്വരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
हरे कृष्ण प्रणाम माताजी ഹരേ കൃഷ്ണ. नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय എന്നറിയില്ല. भगवते वासुदेवाय ओम ज्ञानतिमिरान्तस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः हे कृष्णागन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त नमोऽस्तुते तप्तकाञ्चन घोराङ्गी श्रीराधे वृन्दावनेश्वरी ഇതെന്താ ഇവിടെ സംഭവിച്ചേ? അത് തന്നെ ഞാനും ആലോചിക്കണം മാതാജി, എന്തൊക്കെയോ വേറെ കയറി വന്നെന്ന് തോന്നുന്നു മാതാജി. എന്തോ സംഭവിച്ചു കേട്ടോ. എനിക്കെന്നെ അറിയണില്ല എന്താണെന്ന്. ഞാൻ ആലോചിച്ച് വീണ്ടും ക്ലാസ് വേറെ തുടങ്ങിയോ, അതൊക്കെ എനിക്കറിയില്ല കേട്ടോ. ഞാനല്ല ഇതൊന്നും ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ആൻസർ ശരിയായോ? അഞ്ചാമത്തേന്റെ ആൻസർ ശരിയായി കിട്ടിയോ? ഓക്കെ ആയോ അഞ്ചാമത്തെ ആൻസർ? വിജ്ഞാനത്തിന്റെ ഒരിക്കൽ കൊണ്ടൊന്ന് പറയാമോ മാതാജി? ഹരേ ആ കൃഷ്ണ. പ്രജീഷ് പ്രഭു ശരിയായിണ്ടോ? പ്രജീഷ് പ്രഭു അഞ്ചാമത്തെ. ഹരികൃഷ്ണ മാതാജി, ആ മാതാജി ഇതില് ഒന്നാമത്തെ പാരഗ്രാഫിൽ തന്നെ പറയുന്നില്ലേ മാതാജി? പിന്നെ ഏതിലാ? ഇതാ അഭിമതനായ ഒരു ആചാര്യനെ അംഗീകരിക്കലാണ് അത്ര ആധ്യാത്മിക ജീവിതത്തിന്റെ ആരംഭം. പൂവലോ അതുണ്ട് പ്രഭു. വിജ്ഞാനത്തിന്റെ 4 എണ്ണം അറിവിന്റെ പ്രക്രിയയുടെ തുടക്കം കണക്കാക്കുന്നത്. അത് ഏതിനം അല്ലേ? അതാണോ പ്രഭു ഉദ്ദേശിച്ചേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മാതാജി, ആരംഭം. അല്ല 13-ലെ അഞ്ചാമത്തെ ഓപ്പൺ ബുക്ക് അല്ലേ കിട്ടില്ല നോക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതെ അതിന്റെ തന്നെ പിന്നെ ഒന്നാമത്തെ ചോദ്യം ഇല്ലേ മാതാജി, ഈ ജ്ഞാനപ്രക്രിയയുടെ ആരംഭത്തിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ള പറയുന്നില്ല. തുടക്കമായി കണക്കാക്കുന്നത് ഏതിനം? മാതാജി ഇപ്പൊ ലാസ്റ്റ് പാരഗ്രാഫ് എന്ന് പറഞ്ഞു, പിന്നെ അതിലേക്ക് അമാനിത്വം അല്ലെങ്കിൽ വിനയം അറിവിന്റെ ആദ്യ സോപാനമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഫസ്റ്റ് പാരഗ്രാഫില് ഇത് പറയുന്നില്ല മാതാജി, പിന്നെ അഭിമതനായ ഒരു ആചാര്യനെ അംഗീകരിക്കലാണ് ഇത്രയും ആധ്യാത്മിക ജീവിതത്തിന്റെ ആരംഭം എന്ന് പറയുന്നില്ലേ? അപ്പോ അതിന് പ്രാധാന്യം ഉണ്ട് പ്രഭു. അത് നമുക്ക് മറ്റേ 4 എണ്ണം ചോദിക്കുമ്പോ എഴുതാൻ പറ്റൂലേ? വിജ്ഞാനത്തിന്റെ ശാഖകൾ 4 എണ്ണം പട്ടികപ്പെടുത്തണേലല്ലേ എഴുതേണ്ടത്? അതെ, അതില് ഇതില് ഏറ്റവും ആരംഭത്തിൽ വേണ്ടതില് തുടക്കം എന്നുള്ളത് വേണ്ടത് ഇതാകാനും മതിയില്ല. ആചാര്യൻ വേണം, ശരിയാ. പക്ഷെ ഇവിടെ ഒരു സെന്റൻസ് ഞാൻ വായിച്ചപ്പോഴാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. ഇത് പ്രഭു വായിച്ചോ ഈ സെന്റൻസ്? സോപാനത്തിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. ആദ്യ സോപാനം എന്ന് പറയുന്നത് എന്താണ്? അത് ടെമ്പിളിന്റെ ഒക്കെ സോപാനം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട സ്ഥലല്ലേ? പടവ് ആത്മീയമായ പടികൾ. ആദ്യ സോപാനം എന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയാൻ വേണമെങ്കിൽ. അത് വിനയം വേണ്ടേ പ്രഭു? എന്നിട്ട് വേണ്ടേ ഗുരുവിന്റെ അടുത്ത് വിനയത്തോടെ വേണ്ടേ ഇരിക്കാൻ? അതെ, നമ്മള് ആദ്യം തദ്വിധി പ്രതിപാദേന പരിപ്രശ്ന സേവ എന്ന് പറയുമ്പോൾ വിനയത്തോടെ ഒരു ആചാര്യനെ സമീപിക്കണം. അപ്പൊ ഈ സെന്റൻസ് ഒന്ന് പ്രഭു വായിച്ചു നോക്കൂ, അപ്പൊ തോന്നും ഇതാണ് ശരിയെന്ന്. പ്രഭുപാജിയുടെ വേറെ തന്നെ കൊടുത്തിട്ടുണ്ട്. വിനയമാണ് ഏറ്റവും അല്ലേ? അതായത് ഞാനതുകൊണ്ട് ഉത്തരം എഴുതി, വിനയത്തോടു കൂടിയിട്ട് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുവാന്ന് എഴുതി. അത് ശരി തന്നെയാ, അങ്ങനെ എഴുതിയാലും അല്ലേ? അതെ. പിന്നെ മാതാജി പ്രധാനപ്പെട്ടത് മാതാജി പറഞ്ഞത് ഇതില് ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നത് കൃഷ്ണന്റെ സേവനം ചെയ്യാന്നുള്ളതല്ലേ മാതാജി? ഭക്തിയുത സേവനം. മൈ ചാനന്യ യോഗേന ഭക്തിരവ്യഭിചാരിണി എന്ന് കറകളഞ്ഞ ഭക്തിയുത സേവനമാണ് പറയുന്നില്ലേ? ബീഡ് അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാ
ജ്ഞാനപ്രക്രിയയുടെ വിവരണത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള എന്തിനെന്ന് 11ാം ശ്ലോകത്തിന്റെ ആദ്യ വരിയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മയി ചാനന്യ യോഗേന ഭക്തിരവ്യ വിചാരിണി എന്ന്. അത് മാതാജിയും പറഞ്ഞു അല്ലേ? അതെ അതെ. അപ്പൊ അതിന്റെ അർത്ഥം കൃഷ്ണനിലുള്ള കറകളഞ്ഞ ഭക്തിയുടെ സേവനം എന്നല്ലേ? അതെ, അതിൽ തന്നെ പറയുന്നു. അതെ, അതിൽ തന്നെ പറയുന്നു ബാക്കിയുള്ള 19 ചെയ്തിട്ടും ഇതിൽ എത്തുന്നില്ലെങ്കിൽ നമ്മൾക്ക് അതിന്റെ പ്രയോജനം ഇല്ല എന്ന് പറയുന്നില്ലേ? അപ്പൊ അത് ഏറ്റവും പ്രധാനമുള്ളത്. അതെഴുതിയാ മതി, എല്ലാരും അത് എഴുതൂ. അതെ. പിന്നെ മൂന്നാമത്തെ ചോദ്യം മാതാജി, ഏറ്റവും പ്രാധാന്യമുള്ളതിന് ആവശ്യമുള്ള അത്യാവശ്യമായിട്ടുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകം ഏതാണ്? അത് ശൗചത്തിലല്ലേ പറയുന്നത് മാതാജി? ശൗചം പറയുന്നുണ്ട്. പക്ഷെ 669 തന്നെ പേജില് 669 പേജില് ഞാൻ എന്തോ കണ്ടുല്ലോ. 669 ഈ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരിലെ മറ്റു 19 ഗുണങ്ങളും സ്വാഭാവികമായിട്ട് വളർന്നു വരും. അപ്പൊ അത്രയ്ക്കും നല്ല ഇമ്പോർട്ടന്റ് അതാണ്. അത് രണ്ടാമത്തെ ചോദ്യമല്ലേ മതി, ഏറ്റവും പ്രാധാന്യമുള്ളത് അതാണ് മൈ ചാനൽ എന്നുള്ള പറയുന്നത് അല്ലേ മതി? അതെ. ആധ്യാത്മിക അതെ. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക, ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുക. അതില്ലല്ലോ മൈ ചാനന്യ യോഗേന ഭക്തിരവ്യ വിചാരിണി പ്രധാനപ്പെട്ടത്. അതെ. 669 ഞാൻ അപ്പൊ അതിലേക്ക് ആവശ്യമുള്ളത് പ്രധാനപ്പെട്ടത് പിന്നെ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പിന്നെ 671 പേജില് 3ാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. അതില് കാരണം അതില് ആഭ്യന്തരമായിട്ടുള്ള ശൗചം അതിൽ പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, മന്ത്രജപമാണ് ഉപാധികൾ, അതും നിരന്തര കൃഷ്ണസ്മരണീയം. അപ്പൊ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അതല്ലേ മാതാജി ഹരേ കൃഷ്ണ മഹാമന്ത്രം, പ്രത്യേകിച്ച് കലിയുഗത്തിലെ യുഗമന്ത്രം അല്ല, യുഗധർമ്മല്ലേ അത്? അപ്പൊ അത്യന്താപേക്ഷിതമായത് എന്നുള്ളിടത്ത് അവിടെയാണ് അതാണ് എഴുതേണ്ടത്, അല്ലാണ്ട് ഭഗവാനിലെ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തിയല്ല അല്ലെ? അത് പിന്നെ പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാനപ്പെട്ടത് അതിലേക്ക്, ആ ഭക്തിയിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നാമജപം. ശൗചത്തിൽ വരും, ശുചിത്വം അതിൽ വരും, ആഭ്യന്തര ശൗചം. അതെഴുതാം. പിന്നെ ഏതാ അറിയാളെ? ഫസ്റ്റിലത്തെ ഇങ്ങനെ എഴുതിയാലും കുഴപ്പമില്ലല്ലോ മാതാജി. പിന്നെ രണ്ടും പ്രാധാന്യം പറയുന്നുണ്ട് ഇതില് അല്ലെ? അതെ, ആചാര്യനെ അംഗീകരിക്കൽ അത്ര ആധ്യാത്മിക ജീവിതത്തിന്റെ ആരംഭം എന്ന് ഇതിലൊരു സെന്റൻസ് ഉണ്ടല്ലോ. അതെ അതെ അതെ. അപ്പൊ നമുക്ക് വിനയം, അതോടൊപ്പം വിനയവും വേണം. അതെ അതെ, ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുകയും വേണം. നല്ല അതല്ലേ അതുവരെ തേരില് ഒപ്പം ഇരുന്ന അർജുനൻ താഴേക്ക് ഇറങ്ങി മുട്ടുകുത്തി നിന്നിട്ടല്ലേ കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പറയണേ. അപ്പൊ അത്ര വിനയത്തോടെ ആചാര്യനെ സമീപിക്കുക. അങ്ങനെ എഴുതിയാലും തെറ്റൊന്നുമല്ല, ശരി തന്നെ. ഇനി ഏതാ? പിന്നെ 7ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിരുന്നു ആ ജ്ഞേയം എന്നുള്ളത്. അത് കറക്റ്റ് തന്നെയാണോ എന്നുള്ളത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 7ാമത്തെ ചോദ്യം അതിലിപ്പോ ലിസ്റ്റ് 2 ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സൂപ്പർ സോൾ ആൻഡ് ഓഫ് ദ ഇൻഡിവിജ്വൽ സോൾ ഓഫ് ഈച്ച് കാറ്റഗറി, ഫോർ ഈച്ച് കാറ്റഗറി ഇൻ ടേംസ് ഓഫ് ക്ഷേത്രജ്ഞ അല്ലേ? ക്ഷേത്രജ്ഞ, പിന്നെ ഇൻ ടേംസ് ഓഫ് ജ്ഞേയം, ഇൻ ടേംസ് ഓഫ് ബീയിങ് പുരുഷ. അപ്പോ ആദ്യം നമ്മള് 2 ക്യാരക്ടറിസ്റ്റിക്സ് എഴുതണം, സൂപ്പർ സോളിന്റെയും പരമാത്മാവിന്റെയും ജീവാത്മാവിന്റെയും ഓരോ 2 ക്യാരക്ടറിസ്റ്റിക്സ് എഴുതണം ആദ്യം അല്ലെ? സ്വഭാവം എഴുതണം അല്ലേ?
സ്വഭാവങ്ങളും 2 സവിശേഷതകളും 2 സ്വഭാവങ്ങളും എഴുതണം തോന്നുന്നുണ്ട്. അതെ. ക്ഷേത്രജ്ഞ പുരുഷാന്നുള്ളതിലും ഏ? മതജി പുരുഷ എന്നുള്ളതിലും പിന്നെ ക്ഷേത്രജ്ഞ എന്നുള്ളതിലും പിന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു കറക്റ്റ് കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. ജ്ഞേയം എന്നുള്ളതിലാണ് കുറച്ച് സംശയം. ആ ജ്ഞേയം എന്നുള്ളതില് പിന്നെ പരമാത്മാവിനെയാണ് അറിയേണ്ടവൻ എന്ന് പറയുന്നത് പരമാത്മാവാണ്. അപ്പോ ഈ ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും 2 ക്യാരക്ടറിസ്റ്റിക്സ് ആണ് എഴുതേണ്ടത്. അപ്പൊ പരമാത്മാവിനാണ് അറിയേണ്ടത്. അപ്പൊ ജീവാത്മാവിനെ കുറിച്ചിട്ട് ആ 2 ക്യാരക്ടറിസ്റ്റിക്സ് എന്തായിരിക്കണം എന്നുള്ളതിന് ഒരു ഡൗട്ട്. ജീവാത്മാവിന്റെ ഭഗവാന്റെ ക്ഷേത്രജ്ഞനായ ഭഗവാൻ സർവജ്ഞാതാവാണ്. എല്ലാ ക്ഷേത്രങ്ങളെ അറിയും. സർവജ്ഞാതാവാണ്. പിന്നെ പിഴവ് പറ്റില്ല. അത് എഴുതിയാൽ മതിയോ 2 അത് ക്ഷേത്രജ്ഞന്റെ ഇൻ ടേംസ് ഓഫ് ക്ഷേത്രജ്ഞനല്ലേ ജ്ഞേയം ഇൻ ടേംസ് ഓഫ് ജ്ഞേയ ഇൻ ടേംസ് ജ്ഞേയ അത് നോക്കിയിട്ടില്ല ഞാൻ. ഇൻ ടേംസ് ഓഫ് ജ്ഞേയ പറഞ്ഞാല് അറിയേണ്ടത് എന്നാണ്. അതിപ്പോ ഇൻ ടേംസ് ഓഫ് ജ്ഞേയ അതില് സൂപ്പർ സോളിനെയും ഇൻഡിവിജ്വലിനെയും പറ്റിയിട്ട് പറയും. പരമാത്മാവിനെ കുറിച്ചിട്ട് അറിയണം. അതുപോലെ ഇവരുടെ തമ്മിലുള്ള ജീവാത്മാ പരമാത്മാ ബന്ധം അറിയണം അല്ലേ? അതൊക്കെയല്ലേ ആ അറിവല്ലേ ജ്ഞേയം. എന്താണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. മാതാജി, അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് ഇത് 3 തമ്മിലുള്ള ബന്ധല്ലേ? ജ്ഞാനം പറയുന്നത് പരമാത്മാ തമ്മിൽ വ്യത്യാസമില്ല. അതിനെ കുറിച്ച് അത് ജ്ഞാനം. പിന്നെന്താണ് ജ്ഞാനം? അതായത് പ്രകൃതി പുരുഷൻ ജീവാത്മാവ് തമ്മിലുള്ള പ്രകൃതി പരമാത്മാ ബന്ധം, അത് ജ്ഞാനം. ജ്ഞേയം എന്ന് പറയുന്നത് പരമാത്മാവാണ് അറിയേണ്ടവൻ പരമാത്മാവാണ്. അപ്പൊ അത് ജീവാത്മാവ് ഇൻ ടേംസ് ഓഫ് ജീവാത്മാവ് എന്ന് പറയുമ്പോ അതാണ് കൺഫ്യൂഷൻ ആണ് വരുന്നത്. ജ്ഞേയം അല്ലേ? ജീവാത്മാവിന് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണ്ടേ? ജ്ഞാനം നേടിയാലല്ലേ നമുക്ക് ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതാണോ? ജ്ഞാനത്തിന് ഉതകുന്ന കാര്യം എന്നാണ് ജ്ഞേയത്തിനായിട്ട് പറയുന്നത്. അതൊരു മനസ്സിലാവാതെ പോലെ ജ്ഞാനത്തിന് ഉതകുന്നത് എന്താണോ എന്നുള്ളതാണ്. അങ്ങനെയാണ് അതിന്റെ അർത്ഥം പറയുന്നത് അല്ലേ? ജ്ഞാനത്തിന് ഉതകുന്നത്. അപ്പൊ എന്താ അതിൽ പറയാല്ലേ? എനിക്ക് അറിയില്ലല്ലോ. കുറെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതിൽ ഞാൻ വെറുതെ രണ്ട് ഇത് എഴുതിയിട്ടുണ്ട് മാതാജി. അത് കറക്റ്റ് ആണോ എന്ന് അറിയില്ല. എഴുതിയത് ജീവാത്മാവ് പരമാത്മാവിൽ ആശ്രിതനാണ്, പരമാത്മാവ് ജീവാത്മാവിന്റെ മേധാവിയാണ്. ഇത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. അത് 2 ഫാക്റ്റ് ആണ് ഇപ്പൊ എഴുതിയേക്കണത്. പക്ഷെ അത് ഇതിനാണ് യോജിക്കുന്നുണ്ടോന്ന് അറിയില്ല. വേറെ വ്യക്തിഗത ജീവാത്മാവിന് പിഴ പറ്റാവുന്നതാണ്, എന്നാൽ പരമാത്മാവിന് പിഴ പറ്റുന്നില്ല. ക്ഷേത്രജ്ഞനായ പരമാത്മാവ് സർവജ്ഞാതാവാണ്. എല്ലാ ശരീരത്തെ കുറിച്ചിട്ടും അറിയും. പിന്നെ ജീവാത്മയ്ക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ. പുരുഷന്റെ എന്താ പറയോ? എന്താ എഴുതിയേ? പുരുഷന്റെ നമ്മൾ എഴുതിയത് മതി. അത് ആസ്വദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. എൻജോയർ ആണ്. വ്യക്തിഗത ജീവാത്മാവ് ഒരു പ്രത്യേക ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്നു, എന്നാൽ പരമാത്മാവ് ശാരീരിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന പരിമിതി പൂണ്ട ഒരു ഭോക്താവല്ല. ജീവാത്മാവ് ഭുക്തനാണ്, പരിപാലിക്കപ്പെടുന്നവനാണ്. പരമാത്മാവ് ഭോക്താവാണ്, പരിപാലകനാണ്. അങ്ങനെ അതിൽ പറയുന്നത്. പരമാത്മാവ് സാക്ഷിയും മേൽനോട്ടക്കാരനും അനുമതിദായകനും ഭോക്താവുമാണ്. ജീവാത്മാവ് ആ ഒരു ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങളെ മാത്രം അനുഭവിക്കുന്നു. ഒന്നിത് എഴുതി. ഇനി രണ്ടാമത്തെ ക്യാരക്ടറിസ്റ്റിക് എഴുതിയത് ജീവാത്മാവ് ഭൗതിക പ്രകൃതിയെ കീഴടക്കാനും ആസ്വദിക്കാനും ശ്രമിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്ന ജീവാത്മാവ് പിന്നെ
ആസക്തി കാരണം, ഭൗതിക ജീവിതത്തിലുള്ള ആസക്തി കാരണം നല്ലതും ചീത്തതുമായിട്ടുള്ള നാനാ യോനികളിൽ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ പരമാത്മാവ് ജീവാത്മാവിനുള്ള അത്യന്തം കാരുണ്യമുള്ളതിനാൽ ഏത് ശരീരത്തിലായാലും ചുറ്റുപാടിലായാലും കൂടെ നിൽക്കുന്നു പരമാത്മാവ് ജീവാത്മാവിന്റെ കൂടെ. അപ്പൊ അങ്ങനെ രണ്ട് ഡിഫറൻസ് ചെയ്തു. അതന്നെ മതിയാവും. അതെ അത് മതി. ബാക്കിയെല്ലാം നിങ്ങൾ എഴുതിയില്ലേ? ബാക്കിയുള്ള ക്ലാസ് ബുക്ക് എല്ലാം കിട്ടിയില്ലേ? ഏകദേശം കിട്ടിനോ? അത് ഈ ന്യായം എന്നുള്ളതിന് മാത്രമേ ചെറിയ ബാക്കിയെല്ലാം കിട്ടി. ന്യായമാണ് പ്രത്യേക പ്രശ്നം. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് അല്ലേ? അതെ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്. ന്യായത്തിനെ പറ്റിയിട്ട് ഞാൻ വിവരിച്ചു തരാം എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് 13-ാമത്തെ ശ്ലോകം. എന്താ വിവരിച്ചെന്ന്? ക്ഷേത്രജ്ഞൻ അറിയേണ്ടത് എങ്ങനെയെന്നും വിശദീകരിച്ചു. ഇനി അറിയേണ്ടവയെ ആദ്യം ജീവാത്മാവിനെ കുറിച്ചും പിന്നെ പരമാത്മാവിനെ കുറിച്ചും പറയുന്നു. ക്ഷേത്രജ്ഞരായ ഈ രണ്ടുപേരെയും അറിയുന്നവർക്ക് ജീവിതത്തിന്റെ അമൃതം നുകരാം. 2-ാം അധ്യായത്തിൽ പ്രസ്താവിച്ചതുപോലെ സത്ത ശാശ്വതനാണ്. ഇതിവിടെ ഊന്നി പറയുന്നുണ്ട്. ജീവന്റെ ഉത്പത്തിയെ കുറിച്ച് ആർക്കും വ്യക്തമായി അറിയില്ല. ഭഗവാനിൽ നിന്നുള്ള ജീവാത്മാവിന്റെ ആവിർഭാവത്തിന്റെ ചരിത്രം ആരും രേഖപ്പെടുത്തിയിട്ടില്ല. ആ നിലയ്ക്ക് അത് തുടക്കമില്ലാത്തതാണ്. ഇത് വൈദിക സാഹിത്യം സ്ഥിരീകരിക്കുന്നു. ന ജായതേ മ്രിയതേ വാ വിപശ്ചിത് എന്ന് കഠോപനിഷത്ത്. ശരീരത്തിന്റെ ജ്ഞാതാവ് ഒരിക്കലും ജനിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നുമില്ല, തികഞ്ഞ ജ്ഞാനമയനുമാണ്. പ്രധാന ക്ഷേത്ര അപ്പൊ ജ്ഞേയം. ഇതാണോ ജ്ഞേയം? ഇതല്ലേ ജ്ഞേയം? ശരീരത്തെ അറിയുന്ന ആ ക്ഷേത്രജ്ഞൻ, ആ ജ്ഞാതാവ് ഒരിക്കലും ജനിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നില്ല, തികഞ്ഞ ജ്ഞാനമയനുമാണ്. അല്ലേ? അതല്ലേ അറിയേണ്ട കാര്യം? പരമരഹസ്യമായ കാര്യാണത്. എന്താ? പറയുന്നുണ്ട്. പ്രധാന ക്ഷേത്രജ്ഞനും പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ്. ജീവാത്മാവിനോ ആപ്ലിക്കബിൾ അല്ലേ? അത് ജീവാത്മാവാണ്. ശരീരത്തിന്റെ ജ്ഞാതാവ് ഭഗവാൻ അല്ലെങ്കിലും അജനാണല്ലോ. പക്ഷെ ഇവിടെ മുകളിൽ പറഞ്ഞിട്ടില്ലേ ജീവാത്മാവിനെ കുറിച്ച്? ഇനി അറിയേണ്ടവയെ ആദ്യം ജീവാത്മാവിനെയും പിന്നെ പരമാത്മാവിനെയും അറിയണം. നമ്മൾ രണ്ടും അറിയണം. രണ്ടും ജ്ഞേയം തന്നെയാ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് തന്നെയാ രണ്ടും. ആണോ? ശരിയാണോ? അതായത് ഈ ജീവന്റെ ഉൽപ്പത്തിയെ കുറിച്ചിട്ട് അറിയില്ല. ജീവാത്മാവിന്റെ ആവിർഭാവത്തിന്റെ ചരിത്രം, അത് ഭഗവാനിൽ നിന്ന് ജീവാത്മാവിന്റെ ആവിർഭാവത്തിന്റെ ചരിത്രം ആർക്കും അറിയില്ല. അത് തുടക്കമില്ലാത്തതാണ്. അപ്പൊ അതാണ് ഇവിടെയും പറയുന്നത്. ശരീരത്തിന്റെ ജ്ഞാതാവ് ഒരിക്കലും ജനിക്കണില്ല, ക്ഷേത്രജ്ഞൻ ഒരിക്കലും മരിക്കണില്ല, തികഞ്ഞ ജ്ഞാനമയനുമാണ്. നമ്മളൊക്കെ അങ്ങനെയാ. അത് മാത്രം തന്നെ ഇപ്പൊ ജ്ഞേയത്തിനെ കുറിച്ചിട്ട് ഇവിടെ പറയണതായിട്ട് പറഞ്ഞിട്ടുള്ളൂ. നെക്സ്റ്റ് അതിന്റെ താഴെയുള്ള പാരഗ്രാഫ് ഇല്ലേ പറയുന്നത്? പ്രധാന ക്ഷേത്രജ്ഞനും പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. പരമാത്മാവിനെ കുറിച്ച് അങ്ങനെ പറയാം. അങ്ങനെ പറയുന്നുണ്ട്.
പ്രധാന ക്ഷേത്രജ്ഞനാണ്, ത്രിഗുണാതീതനാണ്, അതൊക്കെ അറിയാം, നമുക്കറിയാം. മാതാജി അതെ അതെ, എനിക്ക് തോന്നുന്നു അപ്പൊ ഇതിലുള്ള കുറച്ച് ഡിഫറൻസസ് പറഞ്ഞാൽ മതിയാവും അല്ലെ? 2 പോയിന്റ്സ് ഇതിൽ നിന്ന് ഈ ഭഗവാൻ ന്യായം എന്ന് പറയുന്ന ഈ ശ്ലോകം തൊട്ടിട്ടുള്ള ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ മതിയാവും അല്ലെ? രണ്ട് പോയിന്റ്സ് അല്ലെ? കാരണം ഇവിടെ ഭഗവാൻ പറയുന്നില്ല ഇനി ന്യായത്തെ കുറിച്ചിട്ട് അറിയേണ്ടതിനെ കുറിച്ച് ഞാൻ പറയാന്ന് പറയുമ്പോ അതിനാണ് ഇപ്പൊ മാതാജി പറഞ്ഞ പോയിന്റ് കറക്റ്റ് ആണ്. അപ്പൊ ഇവിടെ നിന്നുള്ള പോയിന്റ്സ് 2 പോയിന്റ്സ് എഴുതിയാൽ മതിയാവും. ആ പെരകളുടെ ലാസ്റ്റിൽ പിന്നെയുണ്ട് മാതാജി. ജീവാത്മാവിനെ കുറിക്കുമ്പോൾ ബ്രഹ്മപദം ആനന്ദ ബ്രഹ്മത്തെയല്ല വിജ്ഞാന ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. പരംബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദ ബ്രഹ്മം. അങ്ങനെയും പറഞ്ഞു ലാസ്റ്റിൽ. അത് എഴുതിയാ കുറച്ചും കൂടി അത് ബ്രഹ്മപുച്ഛം എന്നൊക്കെയുള്ള കാര്യത്തിലേക്ക് കടക്കും. പിന്നെ അതൊന്നും അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അത് തൊടാണ്ടിരിക്കുക. അത് കാരണം അത് തൊട്ടാ പിന്നെ പ്രശ്നമാവും. ആത്മസാക്ഷാത്കാരത്തിന്റെ ഓരോ ഘട്ടങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഉണ്ടാക്കേണ്ടി വരും പിന്നെ, അല്ലേ? ബ്രഹ്മപുച്ഛം, അതിൽ 5 ഘട്ടമുണ്ട്. അന്നമയം, എന്തൊക്കെയുണ്ട്, പ്രാണമയം ഒക്കെ ഓൾറെഡി എഴുതിയിട്ടുണ്ട് നമ്മള്. അത് വേറെ എഴുതിയിട്ടുണ്ട്, വേറെ ക്വസ്റ്റ്യൻ ഉണ്ട് അതിൽ. അതെയോ? അത് ഓൾറെഡി എഴുതിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അതിന്റെ ഇതന്നെയാണ് ഇപ്പൊ ഭഗവാൻ ഇതില് ഇപ്പൊ ഇതന്നെ പറഞ്ഞു തന്നിട്ടുള്ളൂ ന്യായത്തിനെ പറ്റിയിട്ട്. എനിക്ക് തോന്നുന്നു മാതാജി ത്രിഗുണങ്ങളുടെ ഇതും പറയാൻ തോന്നുന്നു അല്ലെ? ത്രിഗുണങ്ങളിലും ഒക്കെ ഭഗവാൻ ത്രിഗുണാതീതനാണ്, ജീവാത്മാവ് ത്രിഗുണങ്ങൾക്ക് വശമതനാണ്. അപ്പൊ അതൊക്കെ ന്യായത്തിൽ വരുന്നതാണ് തോന്നുന്നത് അല്ലെ? കാരണം അതൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഫാക്ട് തന്നെ, അതൊക്കെ ശരി തന്നെ. പക്ഷെ നമ്മൾ അതിനേക്കാളും നന്നാക്കിയിട്ട് എഴുതാന്ന് വിചാരിച്ചിട്ടായിരുന്നല്ലോ. ത്രിഗുണാതീതൻ എന്നൊക്കെ വെറും സിമ്പിൾ ആയിപ്പോയി, വളരെ സിമ്പിൾ ആയിപ്പോയി. ഇതിൽ പറയുന്നുണ്ട് അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യം ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമപുരുഷനെയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. അതായത് ജ്ഞാനവും ജ്ഞേയം എന്ന് പറയുന്നത്, അഥവാ അറിയുന്നതും അറിയേണ്ടതും എന്ന് പറയുന്നത് പരമപുരുഷനെയാണ് എന്നായിട്ടാണ് പറയുന്നത്. അതെ, അതായത് ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അതായത് 17ാമത്തെ ശ്ലോകത്തില് ആ ഒരു പ്രളയകാലത്തില് എങ്ങനെയാണോ സൃഷ്ടി നടത്തുന്നതും അത് എങ്ങനെയാണോ ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നതും ആയിട്ട് ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നത്. 682 പേജ്. പരമാത്മാവിന്റെ 2 സ്വഭാവങ്ങള് എന്ന് പറയുമ്പോൾ സാക്ഷിയാണ് പരമാത്മാവ്, ഉപദ്രഷ്ടാവാണ് എന്നൊക്കെയാണ് ഞാനിവിടെ എഴുതി നോട്ട് ചെയ്ത് വെച്ചേക്കണേട്ടാ. ഉപദ്രഷ്ടാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർവൈസർ എന്ന് വെച്ചാൽ മേൽനോട്ടക്കാരൻ. ജ്ഞേയമാണ് നമുക്ക് കിട്ടാൻ. സാക്ഷിയാണെന്നുള്ളത് ഞാൻ പുരുഷ എന്നുള്ളതിൽ എഴുതി. പുരുഷനിൽ അത് കാരണം ജീവാത്മാവ് ആസ്വദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഭഗവാൻ അതിന് സാക്ഷിയാണ്. അപ്പൊ അതിന്റെ പുരുഷ എന്നുള്ളതിൽ അപ്പൊ ഉപദ്രഷ്ടാവ് എഴുതാൻ പറ്റുമോ? ഉപദ്രഷ്ട എന്ന് പറഞ്ഞാല് മേൽനോട്ടക്കാരൻ. മേൽനോട്ടക്കാരൻ അല്ലേ? മേൽനോട്ടക്കാരൻ, കറക്റ്റ്. അത് ഞാൻ എഴുതിയ ഈ ന്യായത്തിൽ അതാണ് എഴുതിയത്. ജീവാത്മാവ് പരമാത്മാവിൽ ആശ്രിതനാണ്, പരമാത്മാവ് ജീവാത്മാവിന്റെ മേധാവിയാണ്. മേൽനോട്ടക്കാരനും മേധാവി. മേധാവി ആയാലും മതി. നീതു മാതാജി പറഞ്ഞത് 682ാമത്തെ പേജിലാണ്.
ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നതല്ലേ ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണേ. അതെ, അത് ഇതാ ആവാൻ സാധ്യതയുണ്ടോ? ഇല്ലല്ലോ. സാധ്യതയില്ല. ഇവിടെ പറയുന്നത് അതിന്റെ അർത്ഥം അറിയപ്പെടേണ്ടതാണ്. ഉം. ഇവിടെ ജ്ഞേയം അറിയപ്പെടേണ്ടതാണെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതെ. അത് ഞാൻ നേരത്തെ നോക്കിയായിരുന്നു. പിന്നെ മാതാജി ഒരു പോയിന്റ്, ആ പിന്നെ പരമാത്മാവ് സർവവ്യാപ്തമായ രൂപത്തിൽ എല്ലാ ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുന്നു. വ്യക്തിഗത ആത്മാവ് ഭൗതിക പ്രകൃതിയുടെ പരിമിതികളിൽ ബദ്ധനാകുന്നു. എന്നൊരു പോയിന്റ് ഉണ്ട്. അത് ഏതിൽ പറഞ്ഞാണ്? സകല ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുന്നു, സർവ്വവ്യാപിയാണ്. അതൊക്കെ ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സർവശക്തിത്വം ഉണ്ട് ഭഗവാനെ. അതൊക്കെ ഭഗവാന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലേ എഴുതിക്കണേ നമ്മള്. അന്നേരം ഏതിലാ അത് വരുക? ഭഗവാൻ ദൂരെയുമാണ് അടുത്തുമാണ്, ത്രിഗുണ യജമാനനാണ്, ത്രിഗുണാതീതനാണ്. അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അത് പക്ഷെ ഇപ്പൊ നമ്മൾ നോക്കണത് ജ്ഞേയല്ലേ. ഇത് ക്ഷേത്രത്തിന്റെ അവര് അതല്ലേ? ആ അത് വേറെ ഇതിന് പൊള്ളിക്കാന് ക്യാരക്ടറിസ്റ്റിക്സ് ആ സ്വഭാവ വിശേഷങ്ങൾ എഴുതിയതാന്ന് തോന്നുന്നു. നമുക്ക് 13ാമത്തെ ശ്ലോകത്തിലുള്ള എഴുതിയാൽ മതി മാതാജി. അതെയോ? 2 പോയിന്റ് ഇല്ലേ? അതെ, 13 തന്നെ ജ്ഞേയത്തിനെ പറഞ്ഞു കാണാനുള്ളൂ. 13ാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു. അതായത് ആ ജീവന്റെ ആ 13ാമത്തെ ശ്ലോകത്തില് പറയുന്ന എന്താ വെച്ചാൽ ഞാൻ ജ്ഞേയത്തിനെ കുറിച്ച് പറഞ്ഞു തരാമെന്ന്. കാരണം ഇനി അങ്ങോട്ടേക്ക് ഇല്ലതിലാണ് ജ്ഞേയത്തിനെ കുറിച്ചും പറയാൻ പോകുന്നത്. മാതാജി വേറൊരു പ്രഭാഷണത്തിൽ കണ്ടതില് പിന്നെ ഇതിന് കാണിച്ചത് 13 തൊട്ടിട്ട് 19 വരെ ജ്ഞേയാണെന്നാ പറയുന്നത്. അങ്ങനെ ഇതില് വേറൊരു ഇതില് ക്ലാസ് ഇതിന്റെ ഞാൻ എടുത്തു വെച്ചാണ്. അതിന്റെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെയുള്ള ഇത് കേട്ടാൽ അല്ലെ പറയാം, ക്ലാസ്സുകൾ കേട്ടാൽ കുറച്ചും കൂടെ നന്നായിട്ട് അറിയും നമുക്ക്. ചൈതന്യ ചരൺ പ്രഭുവിന്റെ ക്ലാസിന്റെ അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ 13 തൊട്ട് 19 വരെ ജ്ഞേയം എന്നാണ് പറയുന്നത്. ഞാൻ നോക്കി വെച്ചത്. മദൻ സുന്ദർ ദാസ് പ്രഭുവിന്റെ ഹിന്ദി കേട്ടാ നല്ലതാ, നന്നായി മനസ്സിലാവും ചെയ്യും. മദൻ സുന്ദർ ദാസ് ഹിന്ദിയില് നല്ലതായിട്ട് പറയും. അതെ. ജ്ഞേയത്തിനെ പറ്റി കേൾക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ കേട്ടു. ശ്ലോകത്തിൽ ഒരുപാട് പോയിന്റ്സ് ഉണ്ട് മാതാജി. ഏതിലാ? 13 മുതൽ 19 ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. അതെ അല്ലേ? ജ്ഞേയത്തിനെ പറ്റി കുറെ ഉണ്ടോ? എല്ലാ ഇതിൽ ശ്ലോകത്തിലും ഉണ്ട്. പക്ഷെ നമുക്കത് ഏത് വിഭാഗത്തിൽ പെടാതെ അറിയാത്തോണ്ട് നമ്മൾ എഴുതിയിട്ടില്ലാന്നേ ഉള്ളൂ. അങ്ങനെ പലതും പറയുന്നുണ്ട്. ജീവസത്തകളുടെ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവ സ്ഥാനമെങ്കിലും അവർക്കുള്ളതുപോലെ ഭൗതിക ഇന്ദ്രിയങ്ങളല്ല പരമപുരുഷനുള്ളത്. ഇതൊക്കെയും ഭഗവാനെ കുറിച്ച് പുതിയ പുതിയ അറിവുകൾ തന്നെയാണ് നമുക്ക്. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് തന്നെയാണ്. നമ്മളുടെ ജ്ഞാനം അത്രയല്ലേ ഉള്ളൂ. സർവ്വ ഇന്ദ്രിയങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനമാണെങ്കിലും പരമാത്മ. അതെ. 18ാമത്തെ ശ്ലോകത്തിലും പറയുന്നത്. 18ലോ? 18 ഞാൻ പറഞ്ഞത്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ് എന്നതാണ്. അതായത് നമ്മള് അറിയേണ്ടുന്നത് എന്താന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ച് തന്നെയാണ്. ഈ അറിവും ഭഗവാൻ തന്നെയാണ്. അതാണ് കൺക്ലൂഷൻ. ലക്ഷ്യവും ഭഗവാൻ തന്നെയാ. അറിവ് അറിയേണ്ടത് അറിയുന്നത് ജ്ഞേയം അതാണ്. ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം, ആ 3 പോയിന്റ്. അറിവ് അറിയേണ്ടുന്നത് അറിവിന്റെ ലക്ഷ്യം, ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം, അങ്ങനെയാ തോന്നുന്നു. ഞാനെന്ന് പറഞ്ഞാൽ ആ അറിവാണ്. എന്ന് പറയുമ്പോ ആ അറിവ് കൊണ്ട് എന്താണോ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ അറിവ് കൊണ്ട് 2 വിഭാഗം, ഒന്ന് ജീവാത്മാവ്, ഒന്ന് ഭഗവാൻ. ആ ഭഗവാനെ കുറിച്ചാണ് പിന്നീട് വരുന്നത്. അതിനെ കുറിച്ചുള്ള പോയിന്റ്സുകളാണ് നമ്മൾ അവിടെ എഴുതേണ്ടത് ജ്ഞേയത്തില്. ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്,
ന്യായം കൊണ്ടാണ് മനസ്സിലാക്കുന്നത്. അറിവ്, ഞാനെന്നത് ആ അറിവാണ്. ആ അറിവ് വെച്ച് അറിയേണ്ടതിനല്ലേ. വോയിസ് ബ്രേക്ക് ആകുന്നുണ്ടായിരുന്നു. മനസ്സിലായില്ല, ഞാൻ പുറത്ത് വന്നു. ഇപ്പൊ കേൾക്കുന്നുണ്ട്, ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇവിടെ ഭയങ്കര മഴേന്റെ പ്രശ്നമായോണ്ട് അനക്ക് നിങ്ങൾ പറഞ്ഞല്ലോ ഇടക്ക് കട്ടാകുന്നോണ്ട് എനക്കൊന്നും തിരിച്ചു പറയാൻ പറ്റാത്ത. പ്രഭു ഇവിടെ ചോദ്യം ഇങ്ങനെയാണ് പ്രഭു, രാഘവപ്രഭു, ചോദ്യം ഇങ്ങനെയാണ്. ന്യായം പിന്നെ അതായത് ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും ന്യായം എന്നുള്ള ഇതില് രണ്ട് സവിശേഷതകൾ എഴുതാനാണ് പറയുന്നത്. ജീവാത്മാവിനെ സംബന്ധിച്ച് ന്യായത്തിന്റെ രണ്ട് സവിശേഷത എഴുതുക, പരമാത്മാവിനെ സംബന്ധിച്ചു ന്യായത്തിന് രണ്ട് സവിശേഷത എഴുതുക. അപ്പോൾ നമുക്ക് ഈ ന്യായം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയാലേ നമ്മൾ ആ സവിശേഷതകൾ എഴുതാൻ പറ്റൂ. അപ്പൊ ന്യായം എന്നത് അറിയേണ്ടത് എന്നല്ലേ പറഞ്ഞു. അറിയേണ്ടത്, അപ്പൊ ജ്ഞാനം എന്നത് അറിവ്. ആ അറിവ് വെച്ചിട്ട് അറിയേണ്ടത് ന്യായം. അപ്പൊ നമ്മളെ രാമായണത്തിൽ മലയാളത്തിൽ പറയുമ്പോ ജ്ഞാനമാകുന്നത് എന്നെ കാട്ടുന്ന വസ്തു തന്നെ എന്ന് പറയും. ജ്ഞാനമാകുന്നത് എന്നെ കാട്ടിത്തരുന്ന വസ്തു. അപ്പൊ എന്നെ കാട്ടിത്തരുന്ന വസ്തുവാണ് ന്യായം എന്ന് മലയാളത്തിൽ പറയുമ്പോൾ, രാമായണത്തിൽ പറയുന്ന പോലെ നമുക്ക് ആ അറിവ് കൊണ്ട്, അറിവാകുന്ന വെളിച്ചം കൊണ്ട് അടിച്ചിട്ട് കാണേണ്ട വ്യക്തിയാണല്ലോ. അപ്പൊ ആ ഭഗവാനെയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാതാജി പറഞ്ഞൊരു പോയിന്റ്സ് ഉണ്ട്. നമുക്ക് ജീവാത്മാവിനെ അറിയേണ്ടതുണ്ട്. ഞാനെന്ന എന്റെ മൂലസ്വരൂപം എന്താണെന്ന് അറിയാം. അപ്പൊ അതും നമ്മൾ ന്യായത്തിൽപ്പെടുത്തണം. അതിന്റെ ഗുണം, ജീവാത്മാവിന്റെ രണ്ട് ഗുണങ്ങൾ എഴുതുക, പരമാത്മാവിന്റെ രണ്ട് ഗുണം, അത് രണ്ടും കൂടി വെച്ചിട്ട് എഴുതല്ലോ വേണ്ടേ. അതല്ലേ അതിന്റെ. അതെ അതെ, എനിക്കൊന്ന് ഈ 13 തൊട്ടിട്ട് 19 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്ന കാര്യങ്ങളില് അതെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും സംബന്ധിക്കുന്ന രണ്ട് കാര്യങ്ങൾ എഴുതുക. രണ്ട് കാര്യങ്ങൾ എഴുതിയാൽ മതി, അത്രേ ഉള്ളൂ. അതെ അതെ, ഈ ശ്ലോകം തന്നെ കിട്ടും. 13 തൊട്ട് 19 വരെ കിട്ടും. 19 വരെയുള്ള ശ്ലോകം നമ്മൾ ആ വാക്കിന്റെ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിനകത്തേക്ക് പോകുന്നത് നല്ലത്. വെറുതെ കൺഫ്യൂഷൻ ആവില്ല മൊത്തത്തിൽ. നേരത്തെ പറഞ്ഞ പോലെ അതെ കറക്റ്റ്, അന്നേരം ശ്രദ്ധിച്ചാൽ അറിയേണ്ടത് പരമാത്മാവിനെ കുറിച്ചിട്ട് മാത്രമല്ല, ജീവാത്മാവിനെ കുറിച്ചിട്ടും അറിയേണ്ടത്. രാമായണത്തില് ലക്ഷ്മണോപദേശം എന്ന ഭാഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, രാമൻ ജ്ഞാനമാകുന്നത് എന്നെ കാട്ടുന്ന വസ്തു തന്നെയാണ്. അപ്പൊ എന്നെ കാട്ടുന്ന വസ്തു എന്ന് പറയുമ്പോൾ അത് ന്യായമാണ്. ഓക്കെ പ്രഭു. ഓക്കെ, നമുക്കത് ഒന്ന് പിന്നെ എല്ലാരും എഴുതിയിട്ട് ഒന്ന് പറയാം കേട്ടോ. മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ലാസ്റ്റ് 18ാമത്തെ ശ്ലോകത്തിലെ ഏറ്റവും ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പരമനിയന്ത്രമായ നിലയിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതിന്റെ ഏറ്റവും ലാസ്റ്റിലോട്ട് പറയുന്നുണ്ട്, ജീവന് സ്വശരീരത്തിലാണ് കൈകാലുകൾ, പരമാത്മാവായ കൃഷ്ണന്റെ കൈകാലുകളാവട്ടെ എവിടെയുമുണ്ട്. പിന്നെ ശ്വേതോപനിഷത്തിലെ ആ ഒരു ശ്ലോകത്തിന്റെ കോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ആ പരമപുരുഷനായ ഭഗവാൻ പരമാത്മാവ് പ്രഭുവാണ്, സർവജീവികളുടെയും യജമാനനാണ്, തന്മൂലം അവയുടെ എല്ലാം ആത്യന്തിക ആശ്രയവുമാണ്. അങ്ങനെ പരമാത്മാവും ജീവാത്മാവും എക്കാലത്തും വ്യത്യസ്തങ്ങളാണെന്ന സത്യം അനിഷേധ്യമായി തീരുന്നു. രണ്ടാണെന്ന് തന്നെ. അതാണ് നീതുമാതാജി പറഞ്ഞത്. ഈ ന്യായ എന്ന വാക്കിനെ കുറിച്ച് നമുക്ക് പറഞ്ഞുതരാൻ കാരണം, നമ്മൾ ഈ ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് പറയുന്ന മായാവാദി തത്വചിന്തകന്മാരെ ഈ വാദത്തെ പൊളിച്ചു കളയാനാണ് ഇത് പ്രത്യേകം നമുക്ക് ഈ 3-4 കാര്യം വെച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. ശരിക്കും ഇതൊക്കെ വിശദീകരിച്ച ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും അതിന് ഇത് വെച്ചൊക്കെ എഴുതാനാണ് നമുക്ക് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആത്മാവ് ഈ ഒരു ശരീരം മാത്രമേ അറിയുന്നു, പരമാത്മാവ് സർവ്വശരീരത്തെ അറിയുന്നുള്ള കാര്യം, എല്ലാത്തിന്റെ അധിപനാണ് ആത്മാവ്, പരമാത്മാവ്. ആത്മാവ് ഈ ഒരു അത് അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ അല്ലെ, ഇതൊക്കെ തന്നെയാണല്ലോ പറയുന്നത്. അപ്പൊ 13 മുതൽ 19 വരെയുള്ള ശ്ലോകത്തില് കണ്ടുപിടിച്ചിട്ട് എഴുതാം അല്ലെ മാതാജി? അതിലാണ് ഇതിനെക്കുറിച്ച് ന്യായത്തിനെ കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ, താങ്ക് യു.
എല്ലാവരുടെയും ആത്യന്തിക ആശ്രയം ഭഗവാനാണ്, യജമാനനാണ്. ഇതൊക്കെ നമുക്ക് ആദ്യമേ അറിയണ തന്നെയാണ്. ഹരേ കൃഷ്ണ. പറയൂ. ആദ്യം ഈ ക്വസ്റ്റ്യൻ ശരിയാണോ എന്നൊരു സംശയമില്ല. കാരണം എന്താ വെച്ചാല് മേലെ എഴുതിയിരിക്കുന്നത് ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ക്ഷേത്രത്തിനെ പറ്റി നമ്മൾ എഴുതി. പിന്നെ മൂന്നാമത് പറയുന്നത് പുരുഷനെ പറ്റി എഴുതി. അപ്പൊ പിന്നെ നമ്മൾ ജ്ഞേയം എഴുതേണ്ടത് ഈ രണ്ട് തന്നെയാണ് നമ്മൾ എഴുതേണ്ടി വരുന്നത്, അല്ലേ? അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോ. അല്ല പ്രഭു, പ്രഭു ഇതില് ഞാൻ ഇതിലുണ്ട്. ഇതില് പിന്നെ 13ാം ചാപ്റ്റർ ഞാനിത് അതിന്റെ ഒരു സ്ട്രക്ചർ പറഞ്ഞത്. ആദ്യത്തെ പിന്നെ 1ാമത്തെ ശ്ലോകം അർജുനന്റെ 6 ചോദ്യങ്ങള്, 2 മുതൽ 7 വരെ ക്ഷേത്രത്തെ കുറിച്ചിട്ടും ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും കൃഷ്ണൻ പറയാണ്. 2 മുതൽ 7 വരെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനും, 8 മുതൽ 12 വരെ ജ്ഞാനം, 13 തൊട്ടിട്ട് 19 വരെ ജ്ഞേയം, 20 തൊട്ടിട്ട് 26 വരെ പ്രകൃതിയും പുരുഷനും. അപ്പോ 20 തൊട്ട് 26 വരെ പ്രകൃതി പുരുഷൻ എന്നുള്ള അത് കിട്ടും. ക്ഷേത്രത്തിനെ കുറിച്ച് 2 തൊട്ട് 7 വരെ കിട്ടും. 13 തൊട്ട് 19 വരെ കിട്ടുന്നത് നമുക്ക് പ്രഭു അന്നേരം ഈ ക്ഷേത്രജ്ഞൻ പുരുഷൻ എന്ന് പറഞ്ഞ വ്യത്യാസം രണ്ട് വാക്കിന്റെ. ക്ഷേത്രജ്ഞൻ എന്നും പറയുന്നു, പുരുഷൻ എന്നും പറയുന്നു. ആ രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് പിന്നെ ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് അറിയുന്നവൻ. അല്ല, അതിന്റെ അർത്ഥം അറിയാം. ആ തമ്മിലുള്ള അതെ അത് ക്ഷേത്രം എന്ന് പറഞ്ഞാല് ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി, അതായത് ഒരു പ്രവർത്തനം നടക്കുന്ന ഒരു മണ്ഡലം. അല്ല പ്രഭു, ക്ഷേത്രത്തിനെ പറ്റിയും സംശയമില്ല, ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്ന വീടിനെ പറ്റിയും സംശയമില്ല. പക്ഷെ ആ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നതും പുരുഷൻ എന്ന് പറയുന്നതും തമ്മിൽ എന്താണ് ശരിക്കും വ്യത്യാസം? പുരുഷൻ എന്ന് പറയുന്നത് ആസ്വദിക്കുന്നവൻ, ക്ഷേത്രത്തിൽ എന്ന് പറയുന്നത് അറിയുന്നവൻ. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതായത് ഇപ്പൊ ഒരു പിന്നെ ഫോർ എക്സാമ്പിൾ മാതാജി, ഒരു രാജ്യത്തില് പിന്നെ നമ്മള് പ്രജകളാണ്. നമ്മൾക്ക് നമ്മളുടെ സ്ഥലമുണ്ട്, എനിക്ക് എന്റെ ഭൂമിയുണ്ട്. അപ്പൊ ഈ ഭൂമിയെ കുറിച്ചിട്ട് എനിക്ക് ബോധമുണ്ട്. ഇത് എന്റെ ഭൂമിയാണ്, ഇവിടെ എന്തൊക്കെയാണ് എന്നെ കുറിച്ചിട്ട്, എന്റെ സ്ഥലത്തിനെ കുറിച്ചിട്ട് എനിക്ക് ബോധമുണ്ട്. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രജ്ഞനാണ്. ഞാൻ ഈ ഭൂമി